ദൃഷ്ടി ഉറപ്പിച്ചും ശ്വാസോച്ഛ്വാസങ്ങളെ നാസാദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തിയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. സദാ ഇതേ അവസ്ഥയിൽ പുലരുന്ന അയാൾ മുക്തൻ തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനുപ്രതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി, ഞാൻ ശ്ലോകം ചൊല്ലി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്സത് ഇതി ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ കർമ്മസന്യാസ യോഗോ നാമ അത പഞ്ചമോധ്യായഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം എന്ന ശ്രീമദ് ഭഗവത്ഗീതയിലെ 5-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ രേണു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ രേണു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ആരെങ്കിലും കീർത്തനം ചൊല്ലുന്നുണ്ടെങ്കിൽ ചൊല്ലാം. മാതാജി വന്നിട്ടില്ല. എന്താണ് മഴ കൊണ്ട് നെറ്റ് കിട്ടുന്നുണ്ടാവില്ല രേണു മാതാജി. ഞാൻ ചൊല്ലിക്കോട്ടെ? ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അച്യുത ബാലനാം പച്ച നിറം പൂണ്ട കൊച്ചുകുമാരനെ കൈതൊഴുന്നേൻ. ആരാലും കാണുവാൻ പാരം പ്രയാസമാം ചാരുരൂപത്തെ ഞാൻ ധ്യാനിക്കുന്നേൻ. ഇന്ദ്രാദി ദേവകൾ നന്നായി സ്തുതിക്കുന്ന സുന്ദര രൂപനെ കൈതൊഴുന്നേൻ. ഈരേഴു ലോകത്തിൻ നാരായവരാകും ചാരുമൂർത്തെ കൃഷ്ണ കാക്കണമേ. ഉറ്റവരായി മറ്റൊരാളില്ലല്ലോ, കുറ്റം പോറുക്കുവാൻ കൈതൊഴുന്നേൻ. ഉപ്പുള്ള ശത്രുക്കൾ ഏൽക്കുന്ന നേരത്തു കാക്കണമെന്നെ നീ കൈത ഭാരേ. എല്ലാ ലോകത്തിനും ഹല്ലൽ തീർക്കുന്ന നിൻ ചില്ലി കൊണ്ടെന്നെ തലോടു കൃഷ്ണ. ഏകമാം ആധാര ലോകത്രയത്തിനു ഗോകുലനാഥ മുകുന്ദ നീതാൻ. ഐഹിക ദുഃഖത്താൽ മോഹിതരാകയാൽ ദേഹ സൗഖ്യം കൃഷ്ണ പ്രാർത്ഥിക്കുന്നേൻ. ഒന്നല്ല രണ്ടല്ല പാപങ്ങൾ ചെയ്തു ഞാൻ, ഒന്നൊഴിയാതെ പൊറുത്തിടേണം. ഓമന ഗോപാല കാമിനി കാമുക
മാമക മനസേ വാഴ്ക നിത്യം. ഔപമ്യമില്ലാത്ത രൂപ സൗന്ദര്യത്തെ താപമകന്നീടാൻ ധ്യാനിക്കുന്നേൻ. അമ്മയും അച്ഛനും മറ്റു ബന്ധുക്കളും അംബുജാക്ഷ ഭവാൻ കൈതൊഴുന്നേൻ. അന്തകൻ വന്നെന്നെ ഹന്ത വിളിക്കുമ്പോൾ അന്തികെ കാണുവാൻ കൈതൊഴുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണമൂകിൽ വർണ്ണ വൃഷ്ണികുലേശ്വര കൃഷ്ണ ഭൂജാക്ഷേണ കൈതൊഴുന്നേൻ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഇനി ആരാ ചൊല്ലുന്നത്? ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളുന്നാല് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരാ ചൊല്ലുന്നതിന്? ഹരേ കൃഷ്ണ. ഞാൻ ചൊല്ലട്ടെ മാതാജി? ഞാൻ ചൊല്ലട്ടെ? ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാരായണ ഹരി നാരായണ നാരായണ ഹരി നാരായണ നാരായണ ഹരി നാരായണ നാരായണ ഹരി നാരായണ. അത്തലിൽ ഗോപികൾ ഉത്തമമുത്താണ് നാരായണ. ഭക്തിയാം സിന്ധുവിടന്നൊരു സച്ചിന്മലരാണി നാരായണ. നാരായണ ഹരി നാരായണ നാരായണ ഹരി നാരായണ നാരായണ ഹരി നാരായണ നാരായണ ഹരി നാരായണ. ഗോകുലപാദവി പാവന നാമനി നാരായണ. പാപികൾക്കേറ്റം പ്രയാസമായി തോന്നിടും പാടുവാനീ നാമം നാരായണ. നാരായണ ഹരി നാരായണ നാരായണ ഹരി നാരായണ നാരായണ ഹരി നാരായണ നാരായണ ഹരി നാരായണ. ഇട്ടുപിടിയില നാരായണ. കാരുണ്യതീർത്ഥി നാരായണ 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 ഹരേ നാരായണ. ഹരേ കൃഷ്ണ. എല്ലാരും നന്നായി ചൊല്ലി. ഇനി ആരാ ചൊല്ലുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ചൊല്ലട്ടെ? ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണാ, കൃഷ്ണാട്ട കളി തീർന്നുവല്ലോ, കളിവിളക്കണഞ്ഞു ദീപങ്ങൾ മിഴിപൂട്ടി ഓമന കണ്ണാ ഉറങ്ങേണ്ടേ, ഓമന കണ്ണാ ഉറങ്ങേണ്ടേ. അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണാ, കൃഷ്ണാട്ട കളി തീർന്നുവല്ലോ, ബ്രഹ്മമുഹൂർത്തത്തിലുണർന്നതല്ലേ കണ്ണാ, രാവേറിയായില്ലേ ശ്യാമവർണ്ണം. പലരുടെ പരിഭ്രമം കേട്ടെന്റെ കണ്ണാടി
പകലൊന്നും ഉറങ്ങാതിരുന്നതല്ലേ, പകലൊന്നും ഉറങ്ങാതിരുന്നതല്ലേ, അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണാ, കൃഷ്ണാട്ട കളി തീർന്നുവല്ലോ, ഭൂമി വാടി തളർന്നുവല്ലോ കണ്ണാ, കുമ്പിടുന്ന ഓടി നടന്നു തളർന്നോരൻ പാദങ്ങൾ ഒന്നു തലോടട്ടെ ഓമലെ ഞാൻ, ഒന്നു തലോടട്ടെ ഓമലെ ഞാൻ, അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണാ, കൃഷ്ണാട്ട കളി തീർന്നുവല്ലോ, താമര കണ്ണ നിനക്കുറങ്ങിടുവാൻ താരാട്ടുപാടാ ഞാൻ മേഘവർണ്ണ, ചാരത്ത് വന്നുടൻ എൻ മടി തട്ടിൽ നിൻ ചാഞ്ഞന്റെ കണ്ണ ഉറങ്ങുറങ്ങൂ, ചാഞ്ഞന്റെ കണ്ണ ഉറങ്ങുറങ്ങൂ, അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണ, കൃഷ്ണാട്ട കളി തീർന്നുവല്ലോ, ചാഞ്ഞുറങ്ങൂ കണ്ണ വാവുറങ്ങൂ, താലോലം താലോലം വാവുറങ്ങൂ, താമര കണ്ണ നീ ഉറങ്ങൂ എന്റെ ഓമനെ കൂട്ടാ ചാഞ്ഞുറങ്ങൂ, ഓമനെ കുട്ടാ ചായുറങ്ങൂ, ഓമനെ കുട്ടാ ചായുറങ്ങൂ. ഹരേ കൃഷ്ണ മാതാജി, താങ്ക് യു. ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. ഇനി ആരാണ്? ഇനിയുണ്ട് 3 മിനിറ്റ് ഇനിയുണ്ട്. ആരാണ് ചൊല്ലുന്നത്? ചൊല്ലട്ടെ മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ, ചൊല്ലിക്കോളൂ മാതാജി. ഓംകാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ യങ്കാരമായതിനു താൻ തന്നെ സാക്ഷി, യതു ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യ രൂപ ഹരിനാരായണായ നമഃ. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടവളിലുണ്ടായൊരിണ്ടൽ പദ മിണ്ടാവതല്ല മമ, പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികളുണ്ടാകയെങ്കിലിഹ നാരായണായ നമ. ആനന്ദ ചിന്മയേ ഹരേ ഗോപികാരമണ, ഞാനെന്ന ഭാവമതു തോന്നായിക വേണമിഹ, തോന്നുന്നാകിലകിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമഃ. ആർക്കാനാലതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിനു കണ്ണു മനമാകുന്ന കണ്ണതിനു കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കുമള വാനന്ദമെന്തു ഹരിനാരായണായ നമഃ. ഹരിനാമ കീർത്തനമിതു വിതുര ചെയ്വതിനു കുരുവരുവാളാലെ ദേവകളുമരുൾ ചെയ്ക, ഭൂസുരരും നരനായി ജനിച്ചു ഭൂവി മരണം ഭവിപ്പളപ്പവു മുര ചെയ്വതിന്നുരുളുക നാരായണായ നമഃ. ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ജനനാന്യന്തോളം പരമാമഹായ തന്റെ ഗതി ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവതി കർമ്മത്തിനു പരമ നാരായണായ നമഃ. ഗർഭസ്ഥനായി ഭുവി ജനിച്ചു മരിച്ചു മുതകളപ്പോളപോലെ ജനനാന്ത്യേന നിത്യഗതി ത്വദ്ഭക്തി വർദ്ധനമുദിക്കേണമെൻ മനസ്സി നിത്യം തൊഴായി വരിക നാരായണായ നമഃ. നത്താരിൻ മാനിനിമാണാലൻ പുരാണ പുരുഷൻ ഭക്തവത്സലനന്ദാദ ദീഹിന നീതി ചിത്തത്തിലച്യുത്ത കളിപ്പന്തലിട്ടു വിളയാടിടുകൻ മനസ്സി നാരായണായ നമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ രേണു മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഇടയ്ക്ക് നെറ്റ് ഒന്ന് പോയിട്ടോ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ ധന്യ മാതാജി, ഹരേ കൃഷ്ണ. എനിക്ക് തോന്നി മാതാജി, അതുകൊണ്ട് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ധന്യ മാതാജി, ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ ഹരേ വിജയ കൃഷ്ണ മാതാജി മാതാജി. നന്നായിട്ട് മാനേജ് ചെയ്തു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ധന്യ ഹരേ മാതാജി. കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. മൂകം കരോതി വാചാലം ഭംഗം ലംഘയതേ ഗിരിം യത്ര പാദമഹം വന്ദേ പരമാനന്ദമാധവം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നമഃ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി ഇതി നാമിനേ. നമസ്തേ സരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയ ഹോ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗർ ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, everybody. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna. Start ചെയ്യുന്നതിലേക്ക് ഇന്ന് കർമ്മസന്യാസയോഗ ഇന്നലത്തെ 47 ശ്ലോകങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് കർമ്മയോഗം എന്ന ആ പോർഷൻ ആണ്, ആ ടൈറ്റിലിൽ വരുന്ന ലെസൺസ് ആണ്. അപ്പൊ നമ്മൾക്ക് ആദ്യം ശ്രീ പ്രഭുപാദരുടെയും നമ്നിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും പാഠങ്ങളിൽ നമസ്കരിച്ച് എല്ലാ ആചാര്യന്മാരെയും സ്മരിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് കർമ്മ സന്യാസ യോഗം എന്ന് പറയുന്ന 5ാമത്തെ ലെസൺ. ഇപ്പോ ഫസ്റ്റ് ലെവലില് നമ്മള് എല്ലാ ശ്ലോകങ്ങളൊന്നും എടുക്കുന്നില്ല. നമ്മൾ ജസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ജസ്റ്റ് നമ്മള് ഭഗവത്ഗീതയെ പരിചയപ്പെടുകയാണ് ചെയ്യുന്നത്. ആദ്യം എന്തൊക്കെയാണ് ഓരോ ലെസൺസിന്റെയും പേരുകൾ, ഏത് ടൈറ്റിലിന്റെ കീഴിലാണ് അത് വരുന്നത്, പിന്നെ അതിൽ എന്താണ് മെയിൻ ആയിട്ട് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്, എന്തൊക്കെയാണ് എല്ലാ ലെസൺസിലും ഭഗവാൻ എന്തെങ്കിലും ഒരു അഡ്വൈസസ് ഉണ്ടാവും. അപ്പൊ അതാണ് ഇമ്പോർട്ടന്റ്. അതാണ് ആ ലെസന്റെ എസെൻസ് എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ ഏതൊക്കെ ലെസൺസിൽ എന്തെല്ലാമാണ് മെയിൻ ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കുക. എന്നിട്ട് 1-2 ശ്ലോകങ്ങളൊന്ന് ബൈഹാർട്ട് ചെയ്യുക, വായിക്കാനായിട്ടെങ്കിലും പഠിക്കുക. ഇതൊക്കെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഫസ്റ്റ് ലെവലിലൂടെ. സെക്കൻഡ് ലെവലിലാണ് നമ്മൾ ഓരോ ശ്ലോകമായിട്ട് വിത്ത് പെർഫെക്റ്റും ഡെഫിനേഷനും ഒക്കെ ആയിട്ട് നമ്മൾ പഠിക്കുക. ഇപ്പൊ നമ്മൾ ഓരോ ലെസൺസും എന്തൊക്കെയാണ് പേരുകൾ എന്നൊക്കെ അറിഞ്ഞു വെക്കുക, വായിച്ചു വെക്കുക. ആദ്യത്തേത് അർജുന വിഷാദയോഗം, കർമ്മയോഗം എന്ന ടൈറ്റിലിൽ വരുന്ന അർജുന വിഷാദയോഗം. അതിൽ നമ്മൾ ധാരാളം കാര്യങ്ങൾ പഠിച്ചു. ഭഗവത്ഗീതയെ കുറിച്ച് 18 ലെസൺസ് ആണ്, 700 ശ്ലോകങ്ങളാണ് എന്നൊക്കെ നമ്മൾ പഠിച്ചു. ഇത് ടോർച്ച് തെളിയിക്കുന്നത് പോലെ, സൂര്യനെ പോലെയാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. ശാസ്ത്രമാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു, തസ്മാ ശാസ്ത്രം പ്രമാണം തേ കാര്യാകാര്യ വിവസ്ഥിതോ. ശാസ്ത്രം അനുസരിച്ച് വേണം നമ്മൾ ചെയ്യാൻ, പ്രവൃത്തികൾ ചെയ്യാൻ എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. 16ാമത്തെ അധ്യായത്തിൽ നമ്മൾ അത് പഠിക്കും. അപ്പം ഫസ്റ്റ് ലെസണിൽ ഓൾറെഡി നമ്മൾക്കറിയാം ഭഗവാൻ ആകെ പറഞ്ഞിരിക്കുന്നത് ഒരു സെന്റൻസ് ആണ്, കുരുക്കളെ നോക്കൂ അർജുന എന്ന് പറയുന്നു. ഭഗവാൻ എന്ത് ചെയ്തു ആ സമയത്ത് നടുവിൽ കൊണ്ടുവന്ന് നിർത്തിയതിനു ശേഷം നോക്കൂ, കുരുവംശജരെ നോക്കൂ എന്ന് പറഞ്ഞ് അർജുനനെ കാണിച്ചു കൊടുത്ത സമയത്ത് തന്നെ ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ അങ്ങോട്ട് നോക്കി, കുരുവംശജരെ മുഴുവനും നോക്കി. അവരുടെ കംപ്ലീറ്റ് ആയുസ്സും മനോബലവും അവരുടെ ധൈര്യവും എല്ലാം ഭഗവാൻ ഇങ്ങോട്ട് എടുത്തു. ഭഗവാൻ എങ്ങനെയാ നിവേദ്യം സ്വീകരിക്കുന്നത്? ഭഗവാൻ കണ്ണുകൊണ്ടാണ് നിവേദ്യം സ്വീകരിക്കുന്നത്. അതുപോലെ തന്നെ ഭഗവാൻ കണ്ണുകൊണ്ട് ഇവരുടെ എല്ലാവരുടെയും ആയുസ്സും ആ ഒരു മനോബലവും ധൈര്യവും എല്ലാം അങ്ങോട്ട് എടുത്തു. അതിനുശേഷമാണ് അർജുനന് ഉപദേശം കൊടുക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നത്. എന്നിട്ട് എന്താ പറയുന്നത്? അർജുന, നീ യുദ്ധം ചെയ്യൂ എന്ന് പറയുന്നു. നീ ജസ്റ്റ് എനിക്ക് എന്റെ കയ്യിൽ ഒരു ഉപകരണം മാത്രമാണ്, ഞാനെല്ലാം ഇവയെല്ലാം ഓൾറെഡി കൊന്നു കഴിഞ്ഞു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പം അത് ഓൾറെഡി ഭഗവാൻ നടത്തി കഴിഞ്ഞു. ഫസ്റ്റ് ആ നിർത്തിയ സമയത്ത് തന്നെ പാർത്ഥ സാരഥിയായിട്ട് അവരെല്ലാം കണ്ടുകൊണ്ട് തന്നെ അവരെല്ലാവരും വീരസ്വർഗം പ്രാപിക്കുകയും ചെയ്തു. അതിനുശേഷം സെക്കൻഡ് ലെസണിൽ എന്തുകൊണ്ടാണ് അർജുനൻ എന്റെ മാതുലന്മാർ അല്ലെങ്കിൽ എന്റെ സഖാക്കൾ അല്ലെങ്കിൽ എന്റെ ഗുരുദേവന്മാർ ഇതെല്ലാം പറഞ്ഞുകൊണ്ടാണ്, ബോഡിലി കോൺസെപ്റ്റിൽ വന്നതുകൊണ്ടാണ് ഭഗവാൻ ആത്മാവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നത്. സാഖ്യയോഗം എന്ന് വിശദീകരിച്ച് പറഞ്ഞിട്ടുള്ള സാഖ്യയോഗത്തില് ഭഗവാൻ എന്താ പറയുന്നത്? ഗീത സമറൈസ് എന്ന് പറഞ്ഞിരിക്കുന്ന ലെസണില് ഭഗവാൻ ആത്മാവിനെ കുറിച്ച് കൂടുതലും പറഞ്ഞിരിക്കുന്നത്. ആത്മാവിനെ ആർക്കും കൊല്ലാൻ സാധിക്കില്ല, മുറിവേൽപ്പിക്കാൻ സാധിക്കില്ല, നനയ്ക്കാൻ സാധിക്കില്ല, ഇങ്ങനെയുള്ള കുറേയധികം പ്രോപ്പർട്ടീസ് ആണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം സ്ഥിതപ്രജ്ഞൻ ആരാണ് എന്ന് പറഞ്ഞു. സ്ഥിതപ്രജ്ഞനായ ഒരാൾക്ക് മാത്രമേ ഭഗവാന്റെ അനുഗ്രഹം കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞു. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ധാരാളം ശ്ലോകങ്ങളുണ്ട് അതിൽ തന്നെ
മെയിൻ ആയിട്ടുള്ളത് നേഹാഭിക്രമന സ്വസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായിതേ മഹതോ ഭയാത്. കുറച്ചാണെങ്കിലും നമ്മൾ നമ്മുടെ ധർമ്മം ചെയ്യുമ്പോൾ നമ്മളെ അത് വലിയ വലിയ ഡേഞ്ചേഴ്സിൽ നിന്നും അത് നമ്മളെ രക്ഷിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ ലെസണിൽ ഭഗവാൻ മൈൻഡ് കൺട്രോളിനെ കുറിച്ച് പറഞ്ഞു. എന്താണ് നമ്മുടെ കാമങ്ങളുടെ ശത്രു എന്ന് പറയുന്നത്? അതുകൊണ്ട് തന്നെ ഇന്ദ്രിയങ്ങളാണ് ഇതിന്റെ ഇരിപ്പിടം എന്ന് പറയുന്നത്, ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധി എന്ന് പറയുന്നതും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക എന്ന് പറഞ്ഞു? കടിഞ്ഞാണില്ലാത്ത കുതിരകളെ പോലെയുള്ള നമ്മുടെ ഇന്ദ്രിയങ്ങളെ മനസ്സാകുന്ന കടിഞ്ഞാൺ കൊണ്ട് ബുദ്ധി കൊണ്ട് നിയന്ത്രിക്കുക എന്ന് ഭഗവാൻ പറഞ്ഞു. അതിനുശേഷമാണ് നമ്മുടെ ആത്മാവ് എന്താവുക? ബന്ധമുക്തനാവുക എന്ന് പറഞ്ഞു. അജ്ഞാനമാണ് ബന്ധനത്തിന് കാരണം എന്ന് പറയുന്നത്. മുക്തിക്ക് കാരണമാകുന്നതോ ജ്ഞാനമാണ്. അതുകൊണ്ടാണ് നാലാമത്തെ ലെസണിൽ ഭഗവാൻ അതീന്ദ്രിയ ജ്ഞാനം ഉപദേശിച്ചത്. എന്താണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്? അജ്ഞാനമാണ് ബന്ധനത്തിന് കാരണമാകുന്നത്, മുക്തിക്ക് കാരണമാകുന്നത് എന്താണ്? ജ്ഞാനമാണ്. അതെന്താണ് ജ്ഞാനം എന്ന് പറയുന്നത്? എല്ലാ കർമ്മങ്ങളും മൈ സർവാണി കർമാണി സന്യസി അധ്യാത്മ ചെയ്തസ, എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ സറണ്ടർ ചെയ്യുക, ഭഗവാന്റെ കാൽപാദങ്ങളിൽ സമർപ്പിക്കുക. എന്നാൽ മാത്രമേ നമ്മൾക്ക് ആ കർമ്മ ബന്ധനത്തിൽ നിന്നും നമ്മൾക്ക് മുക്തനാകാൻ സാധിക്കുള്ളൂ. നാരദരെ ഓൾറെഡി പറയുന്നുണ്ട്, നമ്മൾ എന്ത് ചെയ്താലും നമ്മൾക്ക് അതിന്റെ റിസൾട്ട് അനുഭവിക്കേണ്ടി വരും. അവശ്യമേവ ഭോക്തവ്യം കൃതം കർമ്മ ശുഭാശുഭം എന്ന് പറഞ്ഞുകൊണ്ട് നാരദർ പറഞ്ഞിട്ടുണ്ട്. അവശ്യമേവ ഭോക്തവ്യം, നമ്മൾ അവശ്യമായിട്ട് അനുഭവിച്ചിരിക്കും അത് എന്ന് പറയുന്നു. അതിനുവേണ്ടി തന്നെയാണ് നമ്മൾ ശരീരം എടുത്തുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്നത്. അതിൽ തന്നെ നമ്മൾക്ക് ഭാഗ്യമുള്ളത് കൊണ്ട് ഭഗവാൻ നമ്മളെ ചൂസ് ചെയ്തിരിക്കുന്നത്. നമ്മളെ ഇങ്ങോട്ടാ ചൂസ് ചെയ്തിരിക്കുന്നത് ഭഗവത്ഗീത കേൾക്കാനായിട്ട്. അപ്പോൾ നമ്മൾക്ക് അത്രത്തോളം പുണ്യം ചെയ്തിട്ടുണ്ട്. നമ്മളെ കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ നമ്മൾ എത്രയോ കോടി ജന്മങ്ങളിൽ നമ്മൾ പുണ്യം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ നമ്മളെ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നതിൽ നിന്നും ഭഗവാൻ നമ്മളെ ചൂസ് ചെയ്തു. ഇനി നമ്മളത് കണ്ടിന്യൂ ചെയ്യണോ വേണ്ടേ എന്നുള്ളത് നമ്മളുടെ കയ്യിലാ ഉള്ളത്. ഭഗവാൻ ജസ്റ്റ് സാക്ഷിയായിട്ട് ഇരിക്കുകയേ ഉള്ളൂ, ഭഗവാൻ കാണിച്ചു തരികയേ ഉള്ളൂ വഴി. നമ്മൾക്കിപ്പോ എന്തെങ്കിലും വേണ്ടാത്തത് ചെയ്യുമ്പോൾ നമ്മളുടെ ഉള്ളിലിരുന്ന് നമ്മൾക്ക് തോന്നാറില്ലേ, വേണ്ടായിരുന്നു, ഇത് ചെയ്യണ്ടായിരുന്നു എന്ന് നമ്മൾക്ക് തോന്നും. ഭഗവാൻ പറഞ്ഞു തരുന്നതാ സാക്ഷിയായിട്ട്. പക്ഷെ നമ്മൾക്ക് ഇഷ്ടമുള്ളതേ ചെയ്യും. ആ ഫ്രീഡം ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുണ്ട്. അപ്പം ആ മൈൻഡിനെ കൺട്രോൾ ചെയ്യുക. അതിനുശേഷം ഭഗവാൻ പറഞ്ഞു എന്തിനാണ് ഭഗവാൻ ജന്മം എടുക്കുന്നത് അല്ലെങ്കിൽ അവതാരം എടുക്കുന്നത്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരതം ധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ഭഗവാൻ പറഞ്ഞിരിക്കുന്നു എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ജന്മം എടുക്കുന്നത്? ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ജന്മം എടുക്കുന്നത്. എവിടെയെല്ലാം ധർമ്മത്തിന് ച്യുതി സംഭവിക്കുന്നുണ്ടോ അവിടെയെല്ലാം ഭഗവാൻ അവതാരം എടുക്കുന്നതായിരുന്നു ആ സമയത്തെല്ലാം. അതിനുശേഷം ഭഗവാൻ പറഞ്ഞു പരിത്രാണായ സാധൂനാം വിനാശായ ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. സാധുക്കളെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നശിപ്പിക്കുവാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നെക്സ്റ്റ് ശ്ലോകമാണ് ജന്മകർമ്മ ചമേ ദിവ്യം ഏവം യോ വേദിത സ്വതഃ ത്യക്വാദേഹം പുനർജന്മനൈതി മാമേതി സോർജന. ആരാണ് എന്നെ കുറിച്ച് പഠിക്കുന്നത്, മനസ്സിലാക്കുന്നത്, എന്റെ ദിവ്യമായിട്ടുള്ള കർമ്മവും ജന്മവും എല്ലാം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അവർക്ക് വീണ്ടും പുനർജന്മം എടുക്കേണ്ടി വരില്ല, അവർ എന്റെ ധാമത്തിലേക്ക് തിരിച്ചു വരുന്നു എന്ന് ഭഗവാൻ പ്രോമിസ് ചെയ്യുന്നു. അതിനുശേഷം വീണ്ടും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ് യഥാമാം പ്രപദ്യന്തേ ഭജാമ്യഹം വർദ്ധന്തേ മനുഷ്യ ഭാരത സർവസ്വ. യഥാമാം പ്രപദ്യന്തേ, എങ്ങനെയാണോ ആരാണോ എന്നെ ഏതു തരത്തിലാണ് സറണ്ടർ ചെയ്യുന്നത് അല്ലെങ്കിൽ അപ്രോച്ച് ചെയ്യുന്നത് ഞാൻ അതേ തരത്തിലായിരിക്കും റെസിപ്രോക്കേറ്റ് ചെയ്യുക എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലെസനാണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. ഇന്നലെ നമ്മൾ ഫിനിഷ് ചെയ്തത് വളരെയധികം. അത് ദിവസ്വാന് പറഞ്ഞു കൊടുത്തു ആ ജ്ഞാനം എന്ന് പറയുന്നത്. അതിനുശേഷം ദിവസ്വാൻ എന്ന് പറയുന്ന സൂര്യൻ വൈവസ്വത മനുവിന് പറഞ്ഞു കൊടുത്തു. വൈവസ്വത മനു അത് സ്വന്തം പുത്രനായിട്ടുള്ള ശ്രീരാമന്റെ വംശത്തിലെ ആദ്യത്തെ രാജാവായിട്ടുള്ള ഇക്ഷ്വാകുവിനെ പറഞ്ഞു കൊടുത്തു എന്ന് നമ്മൾ ഇന്നലെ കേട്ടതാണ്. അത് പ്രകാരം ഡിസൈപ്ലിക് സക്സഷനിലൂടെ വന്നതാണ് ഇത്. അതിനുശേഷം കുറെ നാൾ കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയായിട്ട് വന്നതുകൊണ്ട് അത് നഷ്ടമായി. അതുകൊണ്ട് തന്നെ ഭഗവാൻ വീണ്ടും അത് അർജുനന് കലിയുഗത്തിന്റെ ആരംഭത്തിൽ അത് പറഞ്ഞു കൊടുത്തു. അപ്പം അതുകൊണ്ടാണ് നമ്മൾക്കിപ്പോ അത്രത്തോളം ഭാഗ്യമുള്ളത് കൊണ്ട്
നമുക്കത് കേൾക്കാനുള്ള ആ ഒരു അവസരം വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ കർമ്മയോഗം എന്ന ടൈറ്റിലിൽ വരുന്ന 5ാമത്തെ ലെസനാണ് ഇന്ന് കർമ്മ സന്യാസ യോഗം. സന്യാസം എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ഹിമാലയത്തിൽ പോയിട്ട് കാഷായം കൊടുത്തുകൊണ്ട് എല്ലാവരെയും ഉപേക്ഷിച്ച്, വീട്ടിലുള്ളവരെ എല്ലാവരെയും ഉപേക്ഷിച്ചുകൊണ്ട്, സ്വന്തം ഡ്യൂട്ടീസ് ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഇവിടെ ഹിമാലയത്തിൽ പോയി ഇരിക്കുന്നതല്ല സന്യാസം എന്ന് പറയുന്നത്. സന്യാസം എന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ടുള്ള മനസ്സിന്റെ തലമാണ് സന്യാസം എന്ന് പറയുന്നത്. നമ്മൾ എന്തെല്ലാം ചെയ്താലും ആ ഒരു ഗാംഭീര്യം എന്ന് പറയുന്നത് അതേപോലെ നമ്മൾ കീപ്പ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ ഓരോ പ്രവൃത്തിയും ചെയ്യണം. എല്ലാത്തിലും ഒരു കൺട്രോള്, എല്ലാ ആക്ഷൻസിനും, നമ്മളുടെ ഇന്ദ്രിയങ്ങളായിട്ട് എല്ലാ ആക്ഷൻസിനും ഒരു കൺട്രോളും, നമ്മളുടെ ഡ്യൂട്ടീസ് നമ്മൾ ഭഗവാനോടുള്ള ആ ഒരു യജ്ഞം എന്ന നിലയിൽ വേണം നമ്മൾ കർമ്മം ചെയ്യാൻ എന്ന് പറഞ്ഞിരിക്കുന്നു. ആ ഒരു മനസ്ഥിതിയുള്ളവനെയാണ് ശരിക്കും പറഞ്ഞാൽ സന്യാസി എന്ന് പറയുന്നത്. ഇതിൽ നിന്നും ഞാനൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല എന്ന രീതിയിലുള്ള ആ ഒരു ജീവിത രീതിയെയാണ് സന്യാസം എന്ന് പറയുന്നത്. നമുക്ക് കർമ്മ സന്യാസ യോഗം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. 5.1 അർജുനൻ ചോദിക്കുന്നു, സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം സംസ്കൃതി ശ്രേയോദികം സന്യാസം കർമ്മനാം കൃഷ്ണ. ആദ്യം പറഞ്ഞു കർമ്മം ഉപേക്ഷിക്കുന്നതിനെയാണ് സന്യാസം എന്ന് ഭഗവാൻ പറഞ്ഞു. ഇന്നലെയും മിനിഞ്ഞാന്നും പറഞ്ഞിരിക്കുന്ന ലെസൺസ്. പിന്നീട് പറഞ്ഞു പുനർയോഗം സംസ്കൃതി. യോഗം എന്ന് പറഞ്ഞാൽ ഭക്തിയോഗം, അല്ലെങ്കിൽ ഭക്തിയോടുകൂടി അത് ചെയ്യുന്നതിനെ. ഇത് നല്ലത് എന്ന് നീ പറഞ്ഞു. ഇനി നീ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരുമോ? എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പോവുകയാണോ വേണ്ടത്, അതോ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഭക്തിയോടുകൂടി ചെയ്യുന്നതാണോ നല്ലത് എന്ന് ചോദിക്കുന്നത് അർജുനൻ. ഇതിൽ കാണിച്ചിരിക്കുന്ന സന്യാസി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അയാളുടെ കാഷായ വസ്ത്രവും അയാളുടെ മണ്ഡലവും പിന്നെ താടിയും മുടിയും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ സന്യാസി എന്ന് പറയും. ശരിക്കും ഇയാള് സന്യാസിയാണോ, ശരിയായ സന്യാസിയാണോ? ഇയാളുടെ കയ്യിൽ ഫോൺ യൂസ് ചെയ്യുന്നുണ്ട്. ഫോൺ യൂസ് ചെയ്യുന്നത് കൊണ്ട് ഒരാൾ സന്യാസി അല്ലാന്ന് പറയാൻ പറ്റില്ല. എന്തെന്ന് വെച്ചാൽ നമ്മളിപ്പോ എന്ത് തന്നെയാണെങ്കിലും, ഒരു കാറാണെങ്കിലും, ഒരു നമ്മളുടെ പെന്നാണെങ്കിലും, ബുക്കാണെങ്കിലും, ഇപ്പൊ നമ്മൾ ഫോണിലൂടെയാണ് ക്ലാസ് നടക്കുന്നത്. അതൊക്കെ നമ്മൾ യൂസ് ചെയ്യാം. എന്തിനു വേണ്ടിയിട്ട്? ഭഗവാന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതിന് യുക്ത വൈരാഗ്യം എന്ന് പറയും. എന്താ, നമ്മള് കൃഷ്ണന് വേണ്ടിയിട്ടാണ് ഈ നമ്മളുടെ മെറ്റീരിയൽ, നമ്മളുടെ കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്നല്ല, ജസ്റ്റ് കൃഷ്ണന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഭഗവാന് വേണ്ടിയിട്ടും നമ്മൾ അത് യൂസ് ചെയ്യുമ്പോൾ അതിനെ യുക്ത വൈരാഗ്യം എന്ന് പറയും. അതേസമയം മർക്കട വൈരാഗ്യം എന്ന അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വൈരാഗ്യത്തിന് പേര് മർക്കട വൈരാഗ്യം എന്ന് വെച്ചാൽ എന്താണ്? മർക്കടൻ നമ്മൾ വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്പെക്സും ഹാൻഡ് ബാഗും അതല്ലെങ്കിൽ എന്ത് കയ്യിലുണ്ടോ അതെല്ലാം കൊണ്ടുപോകും. മങ്കിക്കാണെങ്കിൽ അത് വല്ലതും ആവശ്യമുണ്ടോ, പക്ഷെ അത് എടുത്തുകൊണ്ട് പോകും. അതുപോലെ അപ്പം ഇതുപോലെ ഇപ്പൊ ഫോണൊക്കെ നമുക്ക് യൂസ് ചെയ്യാം ഭഗവാന് വേണ്ടിയിട്ട്. പക്ഷെ ഇയാളുടെ കയ്യിൽ സിഗരറ്റ് ഉണ്ട്, സ്മോക്ക് ചെയ്യുന്നുണ്ട്. അയാളുടെ ഇത് എന്താണ് പ്രിൻസിപ്പിൾസ് ആയിട്ട് കീപ്പ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇയാളെ നമുക്ക് മിഥ്യാചാര ഉച്യതേ, മിഥ്യാചാരി എന്ന് പറയാം. അതുകൊണ്ട് തന്നെ അർജുനൻ ചോദിക്കുന്നു, തദേകം വദ നിശ്ചയിച്ച്, ഒന്ന് പറഞ്ഞു തരൂ, നിശ്ചയിച്ചിട്ട് ഒന്ന് പറഞ്ഞു തരൂ. തന്നെ ബ്രൂഹി സുനിശ്ചിതം. എന്താണ് ബ്രൂഹി എന്ന് പറഞ്ഞാൽ പറയൂ, സുനിശ്ചിതമായിട്ട് ഒന്ന് പറയൂ കൃഷ്ണ. എനിക്ക് 2 പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ മനസ്സ് മോഹിപ്പിക്കപ്പെടുന്നു. കർമ്മയോഗ ഭഗവാൻ പറയുന്നു, നിശ്രേയസകരാസ്തു കർമ്മസന്യാസ കർമ്മയോഗോ വിശിഷ്യതേ. സന്യാസത്തെക്കാളും കർമ്മയോഗോ വിശിഷ്യതേ. കർമ്മയോഗമാണ് വിശേഷമായിട്ടുള്ളത്. ഭഗവാൻ പറഞ്ഞു കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെയാണ്. സന്യാസത്തിന് പോയി കഴിഞ്ഞാൽ മുക്തി തന്നെയാണ്. എന്നിരുന്നാൽ പോലും ശരിയായ രീതിയിലുള്ള സന്യാസമായിരിക്കും. നമ്മൾക്ക് ശരിയായ മീനിങ്ങോടുകൂടി നമ്മൾ ചെയ്യുന്നതിനെയാണ് സന്യാസം എന്ന് പറയുന്നത്. നമ്മൾക്ക് വീട്ടിലിരുന്നു കൊണ്ടും ഗൃഹസ്ഥാശ്രമിയായിരുന്നു കൊണ്ടും നമ്മളെ കൊണ്ട് ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് അതിലൊന്നും ഫലാസക്തി ഇല്ലാതെ നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിനെയും സന്യാസം എന്ന് പറയും. ഭക്തിയുതമായ കർമ്മവും. അപ്പൊ ഭക്തിയുത സേവന കർമ്മമാണ് കർമ്മത്യാഗത്തേക്കാൾ ഉത്തമം എന്ന് ഭഗവാൻ പറയുന്നു. നമ്മൾ ജസ്റ്റ് എപ്പോഴും നമ്മുടെ വീട്ടിൽ എൽഡേഴ്സ് പറഞ്ഞു തന്നിരിക്കുന്നത് പോലെ വിളക്ക് കൊളുത്തുക, ഭഗവാന്റെ പൂജാറൂമ വൃത്തിയാക്കുക, എല്ലാം പൂക്കളൊക്കെ വെച്ച് അലങ്കരിക്കുക, ഭഗവാനെയും അലങ്കരിക്കുക, അഭിഷേകം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക, ചെറിയ ചെറിയ പാത്രങ്ങളിൽ നിവേദ്യം സമർപ്പിക്കുക. ഇതെല്ലാം ഭക്തിയുടെ സേവനം തന്നെയാണ്. ഇത് മാത്രമാണോ ഭക്തി എന്ന് പറയുന്നത്? നമ്മൾ
ഇതൊക്കെ വിചാരിച്ചിരുന്നത് എന്താ, രാവിലെ ഒന്ന് പൂജാ റൂമിൽ വിളക്ക് കൊളുത്തി അമ്പലത്തിൽ പോയി വന്നോ തീർന്നു ഭക്തി എന്ന് പറയുന്നത്. അങ്ങനെയല്ല ഭക്തി എന്ന് പറയുന്നത്. 24 hour പ്രോസസ് ആണ്, അത് ത്രൂ ഔട്ട് പ്രോസസ് ആണ്. നമ്മുടെ ലൈഫ്, നമ്മുടെ മെറ്റീരിയൽ ലൈഫിനോട് കൂടി തന്നെ കൊണ്ടുപോകേണ്ടതാണ് സ്പിരിച്വൽ ലൈഫ് എന്ന് പറയുന്നത്. മെറ്റീരിയലിസ്റ്റിക് ലൈഫ് കഴിഞ്ഞു കഴിയുമ്പോഴാണ് നമ്മൾ ഇത് ചെയ്യുക, സ്പിരിച്വാലിറ്റി അക്സെപ്റ്റ് ചെയ്യുക എന്നൊന്നല്ല നമ്മൾ ചെയ്യുന്നത്. പ്രഹ്ലാദനാണ് പറഞ്ഞിരിക്കുന്നത് 5 വയസ്സ് തൊട്ടേ തുടങ്ങണം എന്നുള്ളത്. 9 മാർഗങ്ങളാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. അത് 9 കാര്യങ്ങളും നമ്മൾ എങ്ങനെ തുടങ്ങണം എന്ന് പറഞ്ഞു. നമ്മൾ ചെറുതായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ, ബുദ്ധി ഉറയ്ക്കുമ്പോൾ തന്നെ നമ്മൾ ചൊല്ലണം, നാമം ജപിക്കണം എന്ന് പ്രഹ്ലാദൻ പറഞ്ഞു തന്നിരിക്കുന്നു. ഇപ്പൊ ഭക്തി ഇങ്ങനെ കർമ്മമാണ് എന്ത് കർമ്മത്യാഗത്തേക്കാൾ ഉത്തമം. ക്ഷേത്ര ദർശനം എന്ന് പറയുന്നത്, ക്ഷേത്ര ദർശനത്തിന് പോയി നമ്മൾ ജസ്റ്റ് ഒന്ന് കൈകൂട്ടി അതിനുശേഷം തീർത്ഥം വാങ്ങിച്ചു കുടിച്ചു തിരിച്ചു വന്നു 10 പേരോട് നമ്മൾ എന്നിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞു ഭക്തി എന്ന് പറയുന്നത്. അതല്ല ഭക്തി എന്ന് പറയുന്നത്. ഭക്തി എന്ന് പറയുന്നത് നമ്മൾ കുളിച്ച് ശുദ്ധമായിട്ട് തലമുടിയൊക്കെ തോർക്കുന്ന സമയത്ത് തൊട്ടേ നമ്മൾ നാമജപം തുടങ്ങണം എന്നാ പറയുന്നത്. സോപ്പ് തേക്കുമ്പോഴൊന്നും നമ്മൾ ചൊല്ലേണ്ട ആവശ്യമില്ല, അതിനുശേഷം ചൊല്ലാൻ തുടങ്ങണം എന്ന് പറയുന്ന മന്ത്രങ്ങൾ. നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖ ശമനം തം നമാമി ഹരിം ഹരം. ഏതു നേരവും നാമം ഉണ്ടാകണം. നമ്മുടെ നാവില് എന്ന് പറയുന്ന ഭാഗത്ത് നാമം ഉണ്ടാകണം. അപ്പം ആ നാമം ജപിച്ചു തുടങ്ങി അതിനുശേഷം നമ്മുടെ വീട്ടിൽ വിളക്ക് കൊളുത്തിയിട്ടാണ് പുറത്തേക്ക് പോകുന്നത്, അമ്പലത്തിൽ പോകുന്നത്. ധ്യാന ശ്ലോകങ്ങൾ പഠിച്ചു വെക്കുക. ഭഗവാൻ ഏത് അമ്പലത്തിലാണ് പോകുന്നത് അവിടുത്തെ ധ്യാന ശ്ലോകങ്ങൾ പഠിച്ചു വെക്കുക. എന്നിട്ട് അത് ചൊല്ലി പ്രാർത്ഥിക്കുക ഭഗവാന്റെ മുൻപിൽ. അതിനുശേഷം തീർത്ഥം സേവിക്കുക, പ്രസാദം വാങ്ങിച്ച് തീർത്ഥം സേവിക്കുക. തീർത്ഥം സേവിക്കുമ്പോൾ ചൊല്ലുക ഇന്ത് അകാലം ബുദ്ധിമതനം സർവ്വവ്യാധി വിനാശനം സർവ്വദുഃഖോപശമനം വിഷ്ണുപാദോദകം ശുഭം എന്ന് പറഞ്ഞുകൊണ്ട് അകാല മൃത്യുവും അകാല മൃത്യുവിനെ ജയിക്കുന്നതും സകല രോഗങ്ങളിൽ നിന്നും രക്ഷിക്കുന്നതും സർവ്വ ദുഃഖോപശമനം എല്ലാ ദുഃഖങ്ങളിൽ നിന്നും ശമിപ്പിക്കുന്നതുമായിട്ടുള്ള വിഷ്ണുപാദോദകമാണ് ഞാൻ കുടിക്കുന്നത് എന്ന ബോധത്തോടു കൂടി കുടിക്കുക. അതിനുശേഷം ഞാനി കാണിച്ച പാപ്പാനി ജന്മാന്തരത്തിൽ കാണിച്ച് താനി താനി വിനശന്തി പ്രദക്ഷിണ പതേ പതേ. ഓരോ പദം വയ്ക്കുമ്പോഴും ഭഗവാനെ എന്റെ എത്രയോ കാലങ്ങളായിട്ട് ഞാൻ ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങളെല്ലാം പോകണേ എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് പതേ പതേ ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും എന്ത് ചെയ്യണം? ധ്യാനി കാണിച്ച പാപ്പൻ എന്തെല്ലാം പാപങ്ങളാണോ ഞാൻ ചെയ്തിരിക്കുന്നത്, ജന്മാന്തരകൃതാനിച്ച ജന്മാന്തരങ്ങളായിട്ട് ഞാൻ ചെയ്തു വെച്ചിരിക്കുന്നത്, താനി പ്രണശന്തി അല്ലെങ്കിൽ വിനശന്തി, അതെല്ലാം നശിച്ചു പോകണേ എന്ന് വിചാരിച്ചുകൊണ്ട്, ഭസ്മമായി പോകണേ എന്ന് വിചാരിച്ചുകൊണ്ട് പ്രദക്ഷിണ പതേ പതേ പ്രദക്ഷിണം വെക്കുക. അതിനുശേഷം ഒരിടത്ത് വന്നിരിക്കുക, കുറച്ചു നേരം ധ്യാനിക്കുക, ഭഗവാനെ നാമം ജപിക്കുക. അതിനുശേഷം പറയുക അനായാസേന മരണം വിനാ ദൈന്യേന ജീവനം ദേഹാന്തേ തപസാന്നിധ്യം ദേഹിമേ പരമേശ്വരം. 3 കാര്യങ്ങളാണ് ഭഗവാനോട് ചോദിക്കേണ്ടത്. സദ്ബുദ്ധി ചോദിച്ചു വാങ്ങിക്കുക, ആരോഗ്യം ചോദിച്ചു വാങ്ങിക്കുക, ഒക്കെ. എന്നിരുന്നാൽ പോലും പണ്ടുള്ളവരെ പറഞ്ഞു തന്നിരിക്കുന്നത് എന്താ? അനായാസേന മരണം, ധാരാളം കാലം കിടന്നുകൊണ്ട് മരിച്ചു പോവുക എന്ന് പറഞ്ഞ ബാക്കിയുള്ളവരിൽ നമ്മൾ ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്യുക. അതിനു വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ ജനിക്കേണ്ടി വരും. ഈ ഘടകമൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജനിക്കേണ്ടി വരും. ഇവര് ചെയ്യുന്ന ശുശ്രൂഷകളൊക്കെ എന്നുണ്ടെങ്കിൽ ശുശ്രൂഷകൾക്ക് പകരം കൊടുക്കാനായിട്ട് നമ്മൾ ജനിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അനായാസേന മരണം. ചിലവരൊക്കെ ഇപ്പൊ ഉറക്കത്തിൽ മരിച്ചുപോയി, അതല്ലെങ്കിൽ ജസ്റ്റ് നടക്കുന്ന കൂട്ടത്തിൽ മരിച്ചുപോയി എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഇത് അനുഗ്രഹമായിട്ട് എടുക്കേണ്ടത് ഭഗവാനുമായിട്ടുള്ള സമ്മേളനം എന്ന് പറയുന്നത് അത്രത്തോളം വലിയ മഹോത്സവമായിട്ട് മാറ്റുക. അപ്പം അനായാസേന മരണം വിനാ ദൈന്യേന ജീവനം, ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ സാധിക്കണേ എന്നുള്ള പ്രാർത്ഥന. ദേഹാന്തേ തപസാന്നിധ്യം, ദേഹം അവസാനിക്കുന്ന സമയത്ത് ഭഗവാനെ നീ കൂടെ ഉണ്ടാകണേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ദേഹിമേ പരമേശ്വരം 3 വരങ്ങളാണ് ചോദിച്ചു വാങ്ങിക്കേണ്ടത്. ഇതിനെയാണ് ഭക്തി എന്ന് പറയുന്നത്. എന്നിട്ട് നമ്മൾ 10 പേരോട് ഗോസിപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് വീട്ടിൽ വരികയല്ല ചെയ്യേണ്ടത്. നാമം ജപിച്ചുകൊണ്ട് തന്നെ തിരിച്ചു വരിക. വീട്ടിൽ വന്നതിന് ശേഷം കാപ്പി കുടിക്കുക, ഭക്ഷണം കഴിക്കുക. അതിനുശേഷം എല്ലാവരെയും സമാധാനമായി ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഉപാസനയ്ക്കുള്ള സമയമാണ്. നമ്മൾ ഭഗവത്ഗീത വായിക്കുക, ഭാഗവതം വായിക്കുക, ജപിക്കുക, ജപമാല കയ്യിലെടുക്കുക. എല്ലാവരും ഓടി നടന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാനുള്ള സമയത്ത്, അല്ലെങ്കിൽ ആരെങ്കിലും ഫുഡോ എന്തെങ്കിലുമൊക്കെ റെഡിയാക്കാനുള്ള സമയത്തൊക്കെ ജസ്റ്റ് നാമം ജപിക്കുക. നാമം ജപിക്കാൻ നമുക്ക് പ്രശ്നമൊന്നുമില്ല. മാല എടുക്കുക. നമ്മൾ എല്ലാവരും പോയി കഴിഞ്ഞ് ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് മാല എടുത്ത് ജപിക്കുക. ഓക്കെ, ഇതിനെയാണ് ഭക്തി എന്ന് പറയുന്നത്. 24 hours ആണ്. ഒരു മിനിറ്റും നല്ല സറണ്ടർ ചെയ്യുക. രാത്രി ഉറക്കം നന്നായിട്ട് ജപിക്കണം. നമുക്ക് ചെയ്യുക പ്ലീസ്.
മ്യൂട്ട് ചെയ്ത് അല്ല ഞാൻ മ്യൂട്ട് ചെയ്ത് എന്നാൽ എത്ര ടൈമാ പോവുക 2 മിനിറ്റ് 2 മിനിറ്റ് വെച്ച് പോകില്ലേ. ഇതിൽ കാണിച്ചിരിക്കുന്നത് മൃഗരാജാവിന്റെ സ്റ്റോറിയാണ്. ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞതുകൊണ്ട്, ഭക്തി യോഗം എന്ന് പറഞ്ഞതുകൊണ്ട് മൃഗരാജാവിന്റെ സ്റ്റോറിയാണ്. മൃഗരാജാവ് വലിയൊരു നല്ലൊരു രാജാവായിരുന്നു. വളരെയധികം നന്നായിട്ട് പ്രജകളെ പരിപാലിക്കുന്ന നല്ലൊരു രാജാവായിരുന്നു. അച്ഛനെ പോലെ നോക്കുന്ന പ്രജകളെയെല്ലാം നല്ലൊരു രാജാവ്. ഭഗവതിന്റെ സ്റ്റോറിയാണ്. അപ്പം ഇങ്ങനെ ഒരു മൃഗരാജാവ് എല്ലാ ദിവസവും പശുക്കളെ, ധാരാളം പശുക്കളെ, കറവയുള്ള പശുക്കളെ ഇങ്ങനെ നല്ല ബ്രാഹ്മണർക്ക് ദാനം കൊടുക്കും. അതും അലങ്കരിച്ചുകൊണ്ട് കൊടുക്കും പശുക്കളെയൊക്കെ. എന്താന്ന് വെച്ചാൽ അവർക്ക് ജീവിക്കാൻ ഒരു ബുദ്ധിമുട്ട് വരരുത് എന്ന് വിചാരിച്ച് സ്വർണവും അതുപോലെ സ്ഥലവും ഭൂമിയും എല്ലാം ഇതുപോലെ ധാരാളം ദാനം ചെയ്തു. ദാനം ചെയ്തുകൊണ്ടിരുന്നു. ഒരു ദിവസം പ്രാരബ്ധ കർമ്മം കൊണ്ട് എന്തുണ്ടായി? ദാനം ചെയ്ത ഒരു പശു അറിയാണ്ട് ഗോശാലയിൽ കയറി വന്നു. ഗോശാലയിൽ നിൽക്കുന്നത് ദിവസം പശുവിനെ ദാനം ഇവിടെ കയറി എന്ന് പറഞ്ഞു. ഈ തന്നതാണ്, ഇത് തിരിച്ച് ഗോശാലയിലേക്ക് കയറിപ്പോയത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് രാജാവ് പറഞ്ഞു, ഞാൻ വേറൊരു പശുവിനെ തരാമെന്ന് പറഞ്ഞു. പക്ഷെ 2 ബ്രാഹ്മണരെയും കൂട്ടിയിട്ട് വഴക്കുണ്ടാക്കി അവിടെ നിന്നിട്ട്. എന്നിട്ട് 2 ആൾക്കും വേണ്ട എന്ന് പറഞ്ഞിട്ട് ആ പശുവിനെ അവിടെ തന്നെ വിട്ടിട്ട് അവര് 2 ആളും പോയി വഴക്കുണ്ടാക്കിയിട്ട്. ആ സമയത്ത് രാജാവിന് വളരെ വിഷമം തോന്നിയ സമയത്ത് യമരാജാവിന്റെ സമയമായി. യമരാജാവ് വന്നു. എന്നിട്ട് ഈ മൃഗരാജാവിനെ യമലോകത്തേക്ക് കൊണ്ടുപോകാനായിട്ട് വന്നു. എന്നിട്ട് കൂട്ടിക്കൊണ്ടുപോയതിനു ശേഷം ചോദിച്ചു, നിനക്ക് ഏതാണ് വേണ്ടത്? നല്ല കർമ്മം ചെയ്തതിന്റെ ഫലമാണോ ചീത്ത കർമ്മം ചെയ്തതിന്റെ ഫലമാണോ നിനക്ക് ആദ്യം അനുഭവിക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോ മൃഗരാജാവ് പറഞ്ഞു, ആദ്യം ഞാൻ ചീത്ത കർമ്മം ചെയ്തതിന്റെ അനുഭവിക്കാം. എന്താണെന്ന് വെച്ചാൽ അതിനൊരു അവധി ഉണ്ടാവും. ഞാൻ അധികം ചീത്ത കാര്യങ്ങൾ ചെയ്തതായിട്ട് എനിക്കറിയില്ല. അപ്പം നല്ലതാണെങ്കിലും ഞാൻ ധാരാളം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ നീ ഓന്തായിട്ട് മാറട്ടെ, ഭഗവാന്റെ കൈ കൊണ്ട് നിനക്ക് മോക്ഷവും കിട്ടും എന്ന് പറഞ്ഞു. എന്നിട്ട് മൃഗരാജാവ് ദ്വാരകയിലുള്ള ഒരു കൊട്ടക്കിണറ്റിൽ ഒരു ഓന്തായിട്ട് ജനിച്ചു. വലിയ ഓന്ത്. അവസാനം അവിടെ കൃഷ്ണന്റെ കുട്ടികളൊക്കെ പ്രദീപനും ബാക്കിയുള്ള സാമ്പനും ഒക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരെ കളിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് ദാഹിച്ചപ്പോഴേക്കും ഇവര് കൊട്ടക്കിണറ്റില് വെള്ളം ഉണ്ടോ എന്ന് നോക്കാന്ന് വെച്ചിട്ട് പോയി നോക്കിയപ്പോഴെന്താ അവിടെ ഒരു വലിയ ഓന്ത് കിടക്കുന്നു. അവരെ കയ്യിലുള്ള എല്ലാ ഉത്തരീയവും എല്ലാം എടുത്തിട്ട് നോക്കി. അത് മുകളിലേക്ക് കയറി വരുന്നില്ല എന്ന് രക്ഷിക്കാൻ നോക്കിയിട്ട് ഈ 2 കുട്ടികൾ ഓടിപ്പോയിട്ട് കൃഷ്ണനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ഓന്തിനെ കണ്ടു, അത് ഞങ്ങൾ വിളിച്ചിട്ട് മുകളിലേക്ക് കയറണില്ല എന്ന് പറഞ്ഞു. കൃഷ്ണൻ വേഗം വന്നു. എന്നിട്ട് ഇതേ ഉത്തരിയാൻ വേണ്ടി ഇട്ടുകൊടുത്തപ്പോഴേക്കും അത് മുകളിലേക്ക് കയറി വന്നു. ഭഗവാൻ അതിനെ ഒന്ന് തലോടിയപ്പോഴേക്കും അതിന് ഗന്ധർവ രൂപം കിട്ടി. എന്നിട്ട് ചോദിച്ചു, ആരാണ് നീ? ഭഗവാൻ അറിയാം, പക്ഷെ കുട്ടികളൊക്കെ മനസ്സിലാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചു. അപ്പൊ ഭഗവാനോട് ഈ മൃഗരാജാവ് പറഞ്ഞു, ഞാനാണ് ദാനങ്ങളൊക്കെ ധാരാളം ചെയ്തിട്ടുള്ള മൃഗരാജാവ് എന്ന പേരിലുള്ള ആളാണ് ഞാൻ. ഭഗവാൻ അറിയാമായിരിക്കും എന്റെ കാര്യം. ഇങ്ങനെ ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായത്. അതുകൊണ്ട് ഞാൻ ചീത്ത കാര്യങ്ങൾ ചെയ്തതിന്റെ ഫലം അനുഭവിക്കാനായിട്ടാണ് ഞാൻ ഇവിടെ ജനിച്ചത് എന്നെല്ലാം പറഞ്ഞു. ഭഗവാൻ അതിന് മോക്ഷം കൊടുത്തതിനു ശേഷം അപ്പോ നമ്മൾ ചെയ്ത എന്ത് കർമ്മമാണെങ്കിലും അവസാനം അത് നല്ലതല്ലാത്ത റിസൾട്ട് ഉണ്ടാക്കിയെങ്കിൽ പോലും ഭഗവാന്റെ കൈകൊണ്ട് അതിനൊരു പോസിറ്റിവിറ്റി ഉണ്ടാകും എന്നുള്ളതിന്റെ എക്സാമ്പിൾ ആണ് ഭക്തി എന്ന് പറയുന്നത്. ചെയ്യുന്നവരുടെ ലാസ്റ്റ് എൻഡ് എന്തായാലും ഭഗവാൻ അത് നന്നാക്കി കൊടുക്കും. നിത്യ സന്യാസിയോ നിർദ്ദിഷ്ടീന കാംക്ഷതി നിർബന്ധോ ഹി മഹാബാഹോ സുഖം ബന്ധാശ്രമിച്ചതേ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ നിത്യ സന്യാസി. ആരാണ് നിത്യസന്യാസി എന്ന് പറയുന്നത്? കേട്ടോളൂ അർജുന. യോനദ്വേഷ്ടീന കാംക്ഷതി. ആരോടും കർമ്മഫലങ്ങൾ യാതൊന്നും ആഗ്രഹിക്കാത്തവനും വെറുക്കുകയും ചെയ്യാത്ത ആളാണ്. നിർദ്വന്ദ്വോ. എല്ലാ ദ്വന്ദ്വങ്ങളിൽ നിന്നും ദ്വന്ദ്വം അല്ലെങ്കിൽ ജയപരാജയമാകുന്നതൊന്നും അയാളെ ബാധിക്കില്ല. മഹാബാഹുവായിട്ടുള്ള അർജുന മോട്ടിവേറ്റ് ചെയ്യുകയാണ് അർജുനനെ. മഹാബാഹു എന്ന് പറഞ്ഞ് വലിയ കൈകളുള്ളവനെ, സ്ട്രോങ് ആയിട്ടുള്ള കൈകളുള്ളവനെ. നമ്മുടെ ശക്തി എവിടെയാണ്? നമ്മുടെ കൈകളിലാണ് നമ്മുടെ ശക്തി എന്ന് പറയുന്നത്. സുഖം ബന്ധാ പ്രമുച്യതേ. അപ്പൊ അയാള് അങ്ങനെയാണെങ്കിൽ അയാള് ദ്വന്ദ്വങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. കർമ്മഫലങ്ങളെ ആഗ്രഹിക്കുകയോ അല്ലെങ്കിൽ അത് വേണ്ട എന്ന് വെക്കുകയോ ഒന്നും ചെയ്യാതെ അതിൽ നിസ്സംഗ ഭാവമുള്ള ഒരാള്, ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരാള് ആളെയാണ് നമ്മൾ നിത്യ സന്യാസി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ലെസന് സന്യാസ യോഗം എന്ന പേര് കൊടുത്തിരിക്കുന്നത്.
മഹാബാഹുവായിട്ടുള്ള അർജുന, അയാൾക്ക് ഈ സുഖ ദുഃഖങ്ങളോ ജയപരാജയങ്ങളോ ഒന്നുമില്ലാതെ അയാൾ അതിൽ നിന്നെല്ലാം വേഗം മോക്ഷമടയുകയും ചെയ്യുന്നു. നിത്യ സന്യാസി ഹിമാലയത്തിൽ പോയിരിക്കുന്ന ഒരാളെല്ലാം നമ്മള് വീട്ടിൽ ഇരുന്ന് തന്നെ നമ്മളിതിലെ കർമ്മഫലങ്ങളിൽ അധികം ആസക്തിയില്ലാതെ ജീവിക്കുന്നതിനെയാണ് സന്യാസം എന്ന് പറയുന്നത്. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തു, വീണ്ടും മഹാബാഹോ എന്ന് വിളിക്കുകയാണ്. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തു അയോഗതഃ. സന്യാസം സ്വീകരിച്ചു മനസ്സുകൊണ്ട് എന്നുണ്ടെങ്കിൽ പോലും ദുഃഖങ്ങളിൽ നിന്ന് നമ്മൾ മോചിതരാകില്ല. എന്ത് ചെയ്തില്ലെങ്കിൽ? യോഗയുക്തോ മനിർബ്രഹ്മനചിരേണാഭിഗച്ഛതി. യോഗയുക്തോ ഭഗവാനിലുള്ള നമ്മളുടെ സേവനം ഭഗവാനുമായിട്ട് കണക്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾക്ക് നചിരേണാഭിഗച്ഛതി, നമ്മൾ ചെയ്തില്ലെങ്കിൽ ആർക്കും സന്തോഷം കിട്ടില്ല. അതേസമയം യോഗയുക്തോ മനിർബ്രഹ്മ, ഭഗവാനിലേക്ക് അത് യോജിപ്പിക്കുമ്പോൾ കണക്ട് ചെയ്യുമ്പോൾ ആയിട്ട് നചിരേണാഭിഗച്ഛതി, ബ്രഹ്മലോകമാണ് ഭഗവാൻ കൊടുക്കുന്നത്. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡ്യൂട്ടീസ് ഒക്കെ തന്നെയാണ് വീണ്ടും നമ്മൾ ചെയ്യുന്നത്. ഇന്നലെ വരെയും നമ്മൾക്ക് ഭഗവത്ഗീത എന്താണെന്ന് അറിയില്ലായിരുന്നു. ഇന്ന് പക്ഷേ നമ്മൾക്കറിയാം ഭഗവാൻ എന്താ പറയുന്നത് എന്നുള്ളത്. നമ്മൾ ചെയ്യുന്ന ഡ്യൂട്ടീസ് എല്ലാം അതേ ജോലികൾ തന്നെ. അതെല്ലാം എന്തെങ്കിലും നമ്മൾ ചീത്തയായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾക്കറിയാം ഇപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്. ഭഗവാൻ നമ്മളുടെ ഉള്ളിലുണ്ട്, നമ്മളെ സാക്ഷിയായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നമ്മൾക്കറിയാം. അതുകൊണ്ട് തന്നെ വേണ്ടാത്തതൊന്നും നമ്മൾ ചെയ്യുകയില്ല. നമ്മളെ ചൂസ് ചെയ്ത് മുൻപിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ഭഗവാൻ, അടുപ്പിച്ചിരിക്കുകയാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ വേണ്ടാത്ത ആചരണങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അതെല്ലാം പതുക്കെ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് വരിക. അഡ്വാൻസ് നമുക്ക് പറയാം, അഡ്വാൻസ് സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് വരിക. അതിനുശേഷം എന്ത് ചെയ്യുക? കർമ്മങ്ങളെല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ആചരേണ പരമപദം പ്രാപിക്കും എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. നമ്മളിപ്പം ഇസ്കോണിലാണെങ്കിൽ നമ്മൾ 4 കാര്യങ്ങൾ പറയാറുണ്ട്. റെഗുലേറ്ററി പ്രിൻസിപ്പിൾസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്ത് കൂടാത്തത് എന്ത് എന്നുള്ളത്. അത് ഫസ്റ്റ് വൺ മീറ്റ് ഈറ്റിംഗ് ആണ്. നമ്മൾ വേറൊരു ജീവിയെയും കൊല്ലരുത്. നമ്മുടെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾക്ക് അന്നം കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഭഗവാൻ തന്നെ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു. അപ്പം കർമ്മയോഗത്തിൽ ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു, അന്നാദ്ഭവന്തി ഭൂതാനി പരജന്യാതന്ന സംഭവ. അന്നം കൊണ്ടാണ്, നമ്മൾ ധാന്യം കൊണ്ടാണ് ജീവിക്കുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. വേറൊരു ജീവിയെയും നമ്മൾ കൊല്ലരുത്. അതുപോലെ തന്നെ നോ മീറ്റ് ഈറ്റിംഗ്. അതിനുശേഷം നോ ആൽക്കഹോൾസ് ആണ്. അതെന്തുകൊണ്ടാണ്? മീറ്റ് ഈറ്റിംഗ് എന്താ പറയുന്നത്? നമ്മുടെ ഉള്ളിലുള്ള കമ്പാഷൻ അല്ലെങ്കിൽ ദയ എന്ന് പറയുന്ന എലമെന്റിനെ അത് ബാധിക്കും. നമ്മൾക്ക് ദയയില്ലാണ്ടാവും. അപ്പം പ്രാചീന ബർഹിസ് എന്ന് പറഞ്ഞിട്ടൊരു രാജാവ് ഉണ്ടായിരുന്നു. വളരെയധികം യജ്ഞങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ആ യജ്ഞങ്ങളിലൊക്കെ ആനിമൽസിനെയാണ് ആഹുതി കൊടുത്തിരുന്നത്. പ്യുവർ ആയിട്ടുള്ള ഘീയോ ഒന്നും അല്ല ആഹുതി കൊടുത്തിരുന്നത്. ദേവന്മാർക്ക് സന്തോഷമാകട്ടെ എന്ന് വിചാരിച്ച് നല്ല നല്ല മൃഗങ്ങളെയൊക്കെയാണ് ആഹുതി കൊടുത്തിരുന്നത്. ഒരു ദിവസം വളരെ സന്തോഷത്തോടു കൂടിയിരിക്കുന്നു, ഞാൻ 99 എണ്ണം ചെയ്തു എന്നെല്ലാം പറഞ്ഞിട്ട്. ആ സമയത്ത് നാരദര് വന്നു, എന്നിട്ട് ചോദിച്ചു, ഇതെന്താണ് മഹാപാപം ചെയ്ത് കൂട്ടുന്നത് രാജാവേ എന്ന് ചോദിച്ചപ്പോ, ഞാൻ മഹാപാപമല്ല നല്ലതല്ലേ ചെയ്യുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ പ്രാചീന ബർഹസിനോട് എന്നെ ഒന്ന് തൊട്ടുകൊണ്ട് മുകളിലേക്ക് ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞു. പ്രാചീന ബർഹിസ് വിചാരിച്ചു മുകളിലിരിക്കുന്നത് എല്ലാ ദേവന്മാരും എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വിചാരിച്ചു. അപ്പോ എന്നെ ഒന്ന് തൊട്ടുകൊണ്ട് എന്റെ അടുത്ത് നിന്നുകൊണ്ട് ഒന്ന് നോക്കൂ മുകളിലേക്ക് എന്ന് പറഞ്ഞപ്പോ എന്താ, ആകാശത്ത് മുഴുവനും പ്രാചീന ബർഹിസ് ആഹുതി കൊടുത്ത മൃഗങ്ങളാണ് കാത്തു നിൽക്കുന്നു പ്രാചീന ബർഹിസ് വരാൻ വേണ്ടിയിട്ട്. ഇതിനെ ഇനി നിന്നെ കാത്തു നിൽക്കുകയാണ്, നിന്നെ തിന്നാൻ വേണ്ടിയിട്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർക്ക് നീ തന്നെയാണ് അർഹത കൊടുത്തിരിക്കുന്നത്. ഈ ജന്മത്തിൽ നീ അവരെ കൊന്നു, അടുത്ത ജന്മത്തിൽ നീ ചിലപ്പോ ക്രമീകീടമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും അനിമലായിട്ടോ ജനിക്കും, അവര് നിന്നെ കൊല്ലുകയും ചെയ്യും. എത്ര ജന്മമാണ് നീ ഇനി എടുക്കേണ്ടി വരിക എന്ന് പറഞ്ഞു. അപ്പോഴാണ് പ്രാചീന ബർഹിസിന് കാര്യം മനസ്സിലായത്. അപ്പം നമ്മൾ ആരെയും കൊല്ലരുത്, നമ്മളുടെ കമ്പാഷനെ അത് ബാധിക്കും. പിന്നെയുള്ളത് നോ ആൽക്കഹോൾസ് ആണ്. നമ്മൾ അഡിക്ഷൻ പാടില്ല. എന്തുകൊണ്ടാ? അഡിക്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഭഗവാൻ എന്താ പറയുന്നത്? തസ്മാത് സർവേഷു കാലേഷു മാമനസ്മര എന്ന് പറഞ്ഞിരിക്കുന്നു. എല്ലാ നേരവും എന്നെ തന്നെ ധ്യാനിക്കൂ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് മനസ്സിന് ബാലൻസ് ഇല്ലെങ്കിൽ നമ്മൾ എവിടെന്നാ ഭഗവാനെ ധ്യാനിക്കുക? അപ്പോൾ നമ്മളത് ചെയ്യരുത് എന്നുള്ളത്. പിന്നെയുള്ളത് നോ ഗാംബ്ലിംഗ് എന്ന് പറയുന്നത്. ഗാംബ്ലിംഗിൽ എന്താണ്? ട്രൂത്ത്ഫുൾനെസ് എന്ന് പറയുന്നത് അതിലില്ലായിരിക്കും. നമ്മൾ കള്ളം ചെയ്യും, അപ്പം അതും നമ്മൾ ചെയ്യരുത്. കള്ളം എന്ന് പറയുന്നതും ഇവയിലെല്ലാം കലി ബാധിച്ചിട്ടുണ്ട്. കലിയുഗത്തില് കലിയിരിക്കുന്നത് ഇതിലൊക്കെയാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്തുകൂടാ എന്ന് പറയുന്നത്. പിന്നെയുള്ളത് നോ ഇലിസിറ്റ് സെക്സ് എന്ന് പറയുന്നത്. നമുക്ക്
എന്ന് പറയുന്നത് പ്യൂരിഫൈഡ് റിലേഷൻസ് ആയിരിക്കണം. അത് ബോഡിലി കോൺസെപ്റ്റിലേക്ക് പോകരുത്. ആരായാലും ആണായാലും പെണ്ണായാലും നമ്മൾ പ്യൂരിറ്റി കീപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ക്ലീൻലിനെസ് എന്ന് പറയുന്ന എസൻസിനെ അത് ബാധിക്കും. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് നമ്മൾ ചെയ്തു കൂടാത്തത് എന്ന് പറയുന്നത്. ബ്രഹ്മണ്യാധായ കർമാണി, ബ്രഹ്മണ്യാധായ കർമാണി. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ദ അബ്സല്യൂട്ട് ട്രൂത്ത് എന്നതാണ്, അല്ലെങ്കിൽ ഒരിക്കലും നാശമില്ലാത്തത് എന്നത് ഭഗവാൻ തന്നെയാണ്. നമ്മളുടെ ആത്മാവും ബ്രഹ്മം തന്നെയാണ്. ബ്രഹ്മണ്യാധായ കർമാണി, നമ്മളുടെ കർമ്മങ്ങളെല്ലാം ബ്രഹ്മത്തിലേക്ക് ഭഗവാനിലേക്ക് സമർപ്പിക്കുമ്പോൾ സംഘം ത്യക്വാ കരോതിയഹ, നമ്മൾ അതിലുള്ള ആസക്തി വെടിഞ്ഞ് കരോതിയഹ ചെയ്യുമ്പോൾ ലിപ്യതേ നസപാപേന, ലിപ്യതേ എന്ന് പറഞ്ഞാൽ അത് ബാധിക്കുന്നില്ല, നസപാപേന പാപം അതിനെ ബാധിക്കുന്നില്ല. എങ്ങനെ? പത്മപത്ര നിവാംബസ, താമരയിലയിൽ വെള്ളം വീണതുപോലെ അത് അതില് നനയ്ക്കുന്നില്ല. അപ്പൊ നമ്മള് പാപമൊന്നും നമ്മളെ ബാധിക്കാതെ തന്നെ നമുക്ക് വളരെ പ്യൂരിഫൈഡ് ആയിട്ട് ഇരിക്കാൻ സാധിക്കും. എന്ത് ചെയ്യുക? ജസ്റ്റ് ബ്രഹ്മണ്യാധായ കർമാണി, ഭഗവാനിൽ തന്നെ എല്ലാം സമർപ്പിക്കുക. എന്ത് ചെയ്യുമ്പോഴും സർവം കൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുക. ബ്രഹ്മണ്യാധായ കർമാണി സംഘം ത്യക്വാ കരോതിയഹ, സംഘം എന്ന് പറഞ്ഞാൽ ആസക്തി. ഇവിടെ കരോതിയഹ ചെയ്യുമ്പോൾ ലിപ്യതേ നസപാപേന, പാപം കൊണ്ട് അത് ബാധിക്കുന്നില്ല. പത്മപത്ര നിവാംഭസ, താമരയിലെ വെള്ളം എന്നതുപോലെ അത് നമ്മളെ ബാധിക്കുന്നില്ല. അപ്പം ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷനെ സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്നതുപോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. ഓക്കെ, മനസ്സിലായോ? മനസ്സിലാവുന്നുണ്ടോ എല്ലാവർക്കും? യുക്തകർമ്മ ഫലം ത്യക്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. യുക്തകർമ്മ ഫലം ത്യക്വാ, സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ കർമ്മഫലങ്ങളെ എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് ശാന്തിമാപ്നോതി നൈഷ്ഠികീം, സ്ഥിരമായിട്ടുള്ള ശാന്തി എനിക്ക് അവന് ലഭിക്കുന്നു. അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ, അല്ലാത്ത ആളോ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുമ്പോൾ അയാള് അത്യാഗ്രഹിയാണ്, അതുകൊണ്ടായിട്ട് അതിൽപ്പെട്ട് അയാള് വലയുന്നു. ഇപ്പൊ നമ്മൾ നന്നായിട്ട് പരീക്ഷയ്ക്ക് പഠിച്ചു, ഭഗവാനോട് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ അത് പഠിക്കാൻ തുടങ്ങി. ഭഗവാനെ ബുദ്ധി തരണേ, സദ്ബുദ്ധി തരണേ എന്ന് പറഞ്ഞുകൊണ്ട്, ഓർമ്മശക്തി തരണേ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ പഠിക്കാൻ തുടങ്ങി പഠിച്ചു കഴിഞ്ഞു. അത് കഴിയുമ്പോൾ നമ്മളത് ഭഗവാനിൽ സമർപ്പിച്ചു കഴിഞ്ഞ് നമ്മള് ഭഗവാനെ എന്റെ മാക്സിമം, എന്റെ കഴിവിന്റെ മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ട്, ബാക്കി എനിക്ക് കൂട്ട് വേണേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എക്സാം എഴുതുമ്പോൾ നമ്മൾക്ക് എന്താ തോന്നുക? അത് റിസൾട്ട് പോസിറ്റീവ് ആണെങ്കിലും ഭഗവാന്റെ ഇച്ഛ എന്ന് നമ്മൾക്ക് മനസ്സിലാകും. അതല്ലെങ്കിലോ എന്നാലും നമ്മൾ വിചാരിക്കും അത് ഭഗവാന്റെ ഇച്ഛ തന്നെ എന്ന് നമ്മൾക്കറിയാം. അതിനേക്കാളും വേറെ എന്തോ ആണ് എനിക്കുള്ളത് ഭഗവാൻ കരുതി വെച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാവും. അതേസമയം ഒരാള് ഞാനാണ് എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട്, എന്റെ കഴിവാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അഹങ്കരിക്കുന്ന ഒരാൾക്ക് ഒരു കോൺട്രാക്ട് ലോസ് ആയാലോ അയാള് അതിൽ തന്നെ ഉറക്കമില്ലായിട്ട് ടെൻഷനാകും, അതിൽ തന്നെ ആയിട്ട് ആ ഒരു കഷ്ടം എന്ന് പറയുന്ന ആ ഫീലിങ്ങിലായാലും. അതേസമയം ഭഗവാനിൽ അർപ്പിക്കുമ്പോഴോ നമ്മള് ഭഗവാൻ നോക്കിക്കൊള്ളും എന്നുള്ള ആ ഒരു മനസ്സോടുകൂടി നമുക്ക് നിശ്ചിന്തനായിരിക്കാം. അശാന്തസ്യ കുതസുഖം, ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു അശാന്തിയുള്ളവന് എവിടെന്നാ സുഖം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താ? സുഖം എന്ന് പറയുന്നത് ശാന്തിയാണ്. പ്രശാന്തസ്യ പരമാത്മാ, ആത്മാവിനെ അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിനെ ജയിച്ചവന് പ്രശാന്തസ്യ, അയാള് ശാന്തിയായിരിക്കും. അയാൾക്ക് പരമാത്മാ സമാഹിത, പരമാത്മാവിനെ കണ്ടു കഴിഞ്ഞു, സ്വന്തം ഉള്ളിലുള്ള പരമാത്മാവിനെ കണ്ടു കഴിഞ്ഞു. അപ്പൊ ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാനെ മാനിക്കുക. നമ്മൾ ഭഗവാൻ തന്നിട്ടുള്ള കഴിവാണ്. ഒരു ശ്വാസം നമ്മൾക്ക് എക്സ്ട്രാ എടുക്കാൻ പറ്റില്ല ഭഗവാൻ തരാതെ. ഭഗവാൻ തന്നിരിക്കുന്ന കഴിവ് കൊണ്ടാണ് നമ്മൾ എഴുന്നേൽക്കുന്നതും കർമ്മം ചെയ്യുന്നതും എന്തെല്ലാം ചെയ്യുന്നതെല്ലാം ഭഗവാൻ തന്നിട്ടുള്ള കഴിവാണ്. നമ്മളുടേതായിട്ട് നമ്മൾക്ക് ഒന്നുമില്ല, നമ്മളുടെ ആ ദുർബുദ്ധി മാത്രമേ ഉള്ളൂ നമ്മളുടെ എന്ന് പറയാനായിട്ട്. ആ മനസ്സിനെ ഒന്ന് പ്യൂരിഫൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവാൻ ഈ പറയുന്നതൊക്കെ നമ്മൾ കേൾക്കുന്നതും അത് നമ്മുടെ ലൈഫിലേക്ക്, ആചരണത്തിലേക്ക് നമ്മൾ കൊണ്ടുവരേണ്ടതും. ഓക്കെ, ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മ ഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തത്തെ. നമ്മള് പ്രവൃത്തി ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മുടെ ആത്മാവ് നമ്മുടെ ബോഡി കൊണ്ട് പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? ത്രിഗുണങ്ങൾ കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. സത്വഗുണത്തിലുണ്ടെങ്കിൽ നമ്മൾ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. എന്നിട്ട് ഇത് രജോ ഗുണമാണെങ്കിലോ നമ്മള് ഓവറായിട്ട് ഫലോദിഷ്ട കർമ്മങ്ങളൊക്കെ ചെയ്യും. നമ്മള് പാർട്ടീസ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. തമോ ഗുണമാണെങ്കിൽ നമ്മൾ അലസരായിരിക്കും. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ. കർമ്മങ്ങൾ ഉണ്ടാക്കുന്നുമില്ല, ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുമില്ല, ഫലങ്ങൾ ഉണ്ടാക്കുന്നുമില്ല. ഇതല്ല ആത്മാവ്, ഇതിലൊന്നും റെസ്പോൺസിബിൾ അല്ല. പക്ഷെ
നമ്മൾ ഈ ശരീരവും ത്രിഗുണങ്ങളും കൊണ്ടുണ്ടാക്കുന്ന പ്രവൃത്തികൾ കൊണ്ട് ആത്മാവ് എന്തുണ്ടാകും? ആത്മാവ് വീണ്ടും വീണ്ടും ജനന മരണങ്ങളിൽ പെട്ടിങ്ങനെ ആ സൈക്കിളിൽ വന്ന് പിന്നെയും പിന്നെയും ജീവിച്ച് മരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള ആ ചാൻസ് ആണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഭഗവാൻ നമ്മൾ ഓൾറെഡി ചൂസ് ചെയ്തു. നിന്റെ ബുദ്ധി സദ്ബുദ്ധിയിലേക്ക് കൊണ്ടുവരിക. ബുദ്ധിയോഗം എന്ന് പറയുന്നത് ഭഗവാനുമായിട്ട് നമ്മുടെ ബുദ്ധി കണക്ട് ചെയ്യുക. ഭഗവാനെ നമ്മുടെ സാരഥിയായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഭഗവാൻ ബുദ്ധിയിലിരുന്നു. ബുദ്ധി നേരെ എവിടേക്കാണ് പോകേണ്ടത് അവിടെ ഭഗവാൻ കൊണ്ടുപോയിക്കോളും. എന്താ ഭഗവാൻ പറയുന്നത്? ദദാമി ബുദ്ധിയോഗം തം. ആരാണോ എന്നെ പ്രീതിപൂർവം ഭജിക്കുന്നത് തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തിതേ. എന്നിലേക്ക് തിരിച്ചു വരാനുള്ള ബുദ്ധി ഞാൻ നൽകുന്നു എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ത്രിഗുണങ്ങളാണ് ഇതെല്ലാം കാരണം. അപ്പൊ നമ്മൾക്ക് അതെല്ലാം ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരുമ്പോൾ നമ്മൾ ഇത് മനസ്സിലാക്കുക. ത്രിഗുണങ്ങളിൽ നിന്നും നമ്മൾ സത്വഗുണത്തിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമ്മൾക്ക് കുറച്ചൊക്കെ നല്ല കർമ്മങ്ങൾ മാത്രം ചെയ്ത് നമ്മൾ പിന്നെയും പിന്നെയും പ്യൂരിഫൈ ചെയ്തുകൊണ്ട് പോകാം. തദ്ബുദ്ധയ സദാത്മാന് തന്നിഷ്ഠ തത്പരായണ. ആരും നമ്മൾക്ക് ഇതൊന്നും ആരും പറഞ്ഞു തരാൻ പോകുന്നില്ല. നമ്മൾക്ക് ഒരു ഗുരുവിന്റെ സാന്നിധ്യത്തിൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അച്ഛനും അമ്മയും പറയുന്നത് നമ്മൾ ഒരു ചെവി കൊണ്ട് കേൾക്കും, ഈ ചെവി കൊണ്ട് നമ്മൾ വിടുകയും ചെയ്യും. ബാക്കി സിബ്ലിങ്സോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ആരെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേൾക്കോ അയക്കോ അച്ഛാണെന്ന് നമ്മൾ പറയും. അപ്പം നമ്മളെ ഉദ്ധരേതാത്മനാത്മാനം അവസാദേ. നമ്മൾ തന്നെ വേണം ഉദ്ധരിക്കാൻ. ഇതെല്ലാം കേൾക്കണം, ഇതെല്ലാം എന്റെ ആചരണത്തിലേക്ക് കൊണ്ടുവരണം എന്ന് വിചാരിക്കാൻ അത് നമ്മളെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. എത്ര ഫോഴ്സ് ചെയ്താലും ചിലപ്പോൾ കുട്ടികളെ പഠിക്കാൻ പോവില്ല. അവർക്ക് താനേ തോന്നണം അവര് പഠിക്കണം എന്നുണ്ടെങ്കിൽ. അതുപോലെയാണ് നമ്മൾക്ക് താനേ തോന്നണം നമ്മൾ പോസിറ്റീവ് ആകണം എന്നുണ്ടെങ്കിൽ. തദ്ബുദ്ധയ സദാത്മാന്. ഇപ്പൊ ഭാഗവതം വായിക്കണം അല്ലെങ്കിൽ ഭഗവത്ഗീത വായിക്കണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് തന്നെ തോന്നണം ക്ലാസ്സിലിരിക്കണം എന്നൊക്കെ നമ്മൾക്ക് തോന്നണം. കേൾക്കണം, എനിക്ക് തോന്നുന്നു പഠിക്കണം എന്നൊക്കെ നമ്മൾ തന്നെ വേണം വിചാരിക്കാൻ. അപ്പൊ നമ്മളിപ്പോ ഗുരുവില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു മനസ്സ് ഭഗവാന് മനസ്സിലായി കഴിഞ്ഞാൽ ഭഗവാൻ തന്നെ ഗുരുവായിട്ട് വന്ന് നമ്മളുടെ മുൻപിൽ നമ്മൾക്ക് ഇത് കാണിച്ചു തരും എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ളത്. അപ്പൊ ഭഗവാൻ പറയുന്ന നല്ലൊരു ശ്ലോകമാണ് തദ്ബുദ്ധയ സദാത്മാന. ബുദ്ധിയും തദ്ബുദ്ധയ നിന്റെ ബുദ്ധിയും നിന്റെ ആത്മാവും നിന്റെ തന്നിഷ്ഠ നിന്റെ നിഷ്ഠയും തത്പരായണ നിന്റെ ചെയ്യുന്ന പ്രവൃത്തികളും എന്താണ് നിന്റെ ഉപാസന അതെല്ലാം ആശ്രയവും ഗച്ഛന്ത പുനരാജ്ഞാനനിർഭൂത കൽമഷ. അതെല്ലാം കൃഷ്ണനിൽ അർപ്പിക്കുമ്പോൾ ഭഗവാനിൽ അർപ്പിക്കുമ്പോൾ എന്തൊക്കെയാണ് ഭഗവാൻ പറയുന്നത്? ഇതൊക്കെയാണ് നമ്മളുടെ എന്ന് പറയാനുള്ളത്. ഭഗവാൻ എന്താ നമ്മൾക്ക് തന്നിരിക്കുന്നത്? എല്ലാ കഴിവും എല്ലാം തന്നിട്ടുണ്ട്. പക്ഷെ മനസ്സോ അത് നമ്മളുടെയാണ്. അപ്പൊ അത് ബുദ്ധി എന്ന് പറയുന്നത് അതും ഓരോരുത്തർക്കും വെവ്വേറെയാണ്. ആ ബുദ്ധിയും മനസ്സും നമ്മളുടെ ആത്മാവ് എന്ന് പറയും നമ്മളുടെ സ്വന്തമാണത്. ഭഗവാൻ തന്നിട്ടുള്ളതാണ്. നമ്മൾക്ക് യൂസ് ചെയ്ത് ഭഗവാനിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. ഇതും എല്ലാം പിന്നെ നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത് എത്രയോ ജന്മങ്ങൾ കൊണ്ട് നമ്മൾ ആർജിച്ചതാണ് ഈ വിശ്വാസം എന്ന് പറയുന്നത്. അതെല്ലാം ആശ്രയവുമെല്ലാം ഭഗവാനിൽ തന്നെ ഉറച്ചു നിർത്തുമ്പോൾ ഗച്ഛന്ത്യ പുനരാവൃത്തി. നമ്മൾ പുനരാവൃത്തിയില്ലാത്ത ഭഗവാന്റെ അധാമത്തിലേക്ക് നമ്മൾ എത്തുന്നു. ജ്ഞാന നിർധൂത കൽമഷ. ജ്ഞാനം ലഭിച്ച് നമ്മൾ നിർധൂത കൽമഷ. കൽമഷം എന്ന് പറഞ്ഞാൽ പാപങ്ങളും സംശയങ്ങളും എല്ലാം ഒഴിഞ്ഞ് നമ്മൾ മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. ജസ്റ്റ് എന്ത് ചെയ്യുക? ഭഗവാൻ പറയുന്നത് ഭഗവാനെ മാനിക്കൂ എന്ന് ഭഗവാൻ പറയുന്നത്. ജസ്റ്റ് നമ്മളൊന്ന് മാനിക്കുക ഭഗവാനെ. നമ്മൾക്ക് 3 തരത്തിലാണ് മാനിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഗോഡ് റിയലൈസേഷൻ, ഒന്ന് ബ്രഹ്മൻ റിയലൈസേഷൻ, വെളിച്ചമായിട്ട് ധ്യാനിക്കുന്നവർ. പിന്നീടുള്ള നമ്മുടെ ഹൃദയത്തിനകത്തിരിക്കുന്ന പരമാത്മാവിനെ ധ്യാനിക്കുന്നവർ. അത് എങ്ങനെയാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്? വിഷ്ണു സഹസ്രനാമത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്റെ വനമാലി ഗതീശാംഗി സംഗീ ശക്തിശനന്ദി ശ്രീമന്നാരായണോ വിഷ്ണു വാസുദേവോ രക്ഷതു. ആ രൂപത്തിലാണ് നമ്മൾ ഭഗവാനെ ധ്യാനിക്കേണ്ടത്. വനമാല ധരിച്ചിട്ടുള്ള വനമാലി, ഗതി ശാർഗി ഗദ പിടിച്ചിട്ട് കൗമോദകി എന്ന് പറയുന്ന ഗദയുണ്ട് ഭഗവാന്റെ കയ്യില്. ഈ രൂപത്തിലാണ് ഭഗവാൻ നമ്മുടെ ഹൃദയത്തിലിരിക്കുന്നത്. നമ്മുടെ അങ്കുഷ്ട മാത്രമാണ് നമ്മുടെ ഈ അത്രയും രൂപത്തിലാണ്, അത്രയും ഫിഗറിലാണ് ഭഗവാൻ നമ്മുടെ ഹൃദയത്തിലിരിക്കുന്നത്. ഏത് രൂപത്തിലാണ്? വനമാലി ഗതി ശാർഗി. ശാർഗം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ശംഖ് എന്ന് പറയുന്നത് നമ്മൾക്കറിയാം പാഞ്ചജന്യമാണ്. ചക്രവും നമുക്കറിയാം സുദർശന ചക്രമാണ്. ശംഖി ചക്രീശൻ നാന്തകി. നാന്തകം ഭഗവാന്റെ വാളാണ്. ഇതെല്ലാം പിടിച്ചിരിക്കുന്ന വനമാലി ഗതി ശാന്തി ശംഖി ചക്രീശ നന്ദകി ശ്രീമൻ നാരായണോ വിഷ്ണു വാസുദേവോ രക്ഷതു. അങ്ങനെയിരിക്കുന്ന ശ്രീമൻ നാരായണനായിട്ടുള്ള വാസുദേവനെ ഞാൻ സ്മരിക്കുന്നു, രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പരമാത്മാവിനെ നമ്മൾ തൊഴേണ്ടത്. അതുപോലെ തന്നെ ഭഗവാൻ
നമുക്കറിയാം പരാശരമുനി നിർവചിച്ചത് 6 കാര്യങ്ങളാണ് ഭഗവാൻ എബണ്ടന്റ് ആയിട്ടുള്ളത്. അത് സർവ്വവ്യാപിയായിട്ടുള്ള ജഗന്നാഥ മൂർത്തിയായിട്ടുള്ള അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകനായിട്ടുള്ള ഭഗവാൻ എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റ് ഗോഡ് റിയലൈസേഷൻ എന്ന് പറയുന്നത് ജഗന്നാഥ മൂർത്തിയായിട്ട് നമ്മൾ ജഗന്നാഥ സ്വാമി നയനപഥഗാമി ഭവതുമേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. ജഗന്നാഥ സ്വാമി നയനപഥഗാമി, എന്റെ കണ്ണുകൾ എവിടെയെല്ലാമാണോ പോകുന്നത് അവിടെയെല്ലാം ഭഗവാനെ നിന്നെ തന്നെ കാണുക. എന്തുകൊണ്ടാണ് അത് പറയുന്നത്? ഭഗവാൻ തന്നെയാ എല്ലാ ജീവജാലങ്ങളുമായിട്ടും എല്ലാവരിലും ഭഗവാൻ ഉണ്ട്. അപ്പോ എനിക്ക് അത് കാണാനുള്ള കണ്ണിന് കാഴ്ചശക്തി തരണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എല്ലാവരിലും ഭഗവാൻ ഉണ്ട് എന്നുള്ളത്. ജഗന്നാഥ സ്വാമി നയനപഥഗാമി ഭവതുമേ, എവിടെയെല്ലാം ഞാൻ നോക്കുന്നു അവിടെയെല്ലാം നിന്നെ തന്നെ കാണണേ ഭഗവാനി എന്ന് വേണം പ്രാർത്ഥിക്കാനായിട്ട്. അപ്പം അതാണ് ശ്യാമസുന്ദര രൂപത്തിൽ വേണം നമ്മൾ ഭഗവാനെ ദർശിക്കാനായിട്ട്. വിശ്വരൂപം പോലെയുള്ളതൊന്നും നമ്മൾ ധ്യാനിക്കാനായിട്ട് എടുക്കരുത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കുഞ്ഞി കൃഷ്ണനായിട്ടോ അതല്ലെങ്കിൽ നല്ല യൂത്ത് ആയിട്ടുള്ള നവകോമളൻ എന്ന് പറയുന്ന രീതിയിലുള്ള നവ യൗവനം എന്ന് പറയുന്ന രീതിയിലുള്ള ഭഗവാനെ വേണമൊക്കെ ഓതിക്കൊണ്ടിരിക്കുന്ന ആ രൂപത്തിൽ വേണം നമ്മൾ ധ്യാനിക്കാൻ. അതാ ഭഗവാന് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത്. ഇനി ഭഗവാൻ പറയുന്നു 5.18 പഠിക്കേണ്ട ശ്ലോകമാണ്. വിദ്യാവിനയ സമ്പന്നേ ബ്രഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ സ്വപാകേച പണ്ഡിത സമദർശിനഃ. വിദ്യാവിനയ സമ്പന്നേ, വിദ്യ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ആദ്യം വരിക എന്താ? വിനയമാണ് വരിക. വിദ്യ കൂടുതലാവുന്നതോറും എനിക്കൊന്നും അറിയില്ല, എനിക്ക് ഇനി അറിയാനുണ്ട് എന്നുള്ള ബോധമാണ് നമ്മൾക്ക് വരിക. അപ്പം അങ്ങനെയുള്ള ഒരാളിലും, പണ്ഡിതനായിട്ടുള്ള അയാളിലും, ബ്രാഹ്മണനിലും, ഗവി പശുവിലും, ഹസ്തിനി ആനയിലും, ശുനി നായയിലും, ശുനി ചൈവ സ്വപാകിച്ച് മാംസം ഭക്ഷിക്കുന്നവനിലും പാകം ചെയ്യുന്നവനിലും, പണ്ഡിത സമദർശിന, പണ്ഡിതനായിട്ടുള്ള ഒരാള് ഒരേപോലെയാണ് ദർശിക്കുക. അവരിലെല്ലാമുള്ള ചൈതന്യം ആനയിലും, ആനപ്പാപ്പാനിലും, പശുവിലും, ബ്രാഹ്മണനിലും എല്ലാവരിലും ഒരേ ചൈതന്യമാണ് എന്നാണ് ജ്ഞാനമുള്ളവരായിട്ടുള്ള വിനയാൻവിതരായിട്ടുള്ള പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. പണ്ഡിതന്റെ എന്താണ് അതിന്റെ സിംറ്റം എന്ന് പറയുന്നത്? വിദ്യ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ സ്വപാകേച പണ്ഡിത സമദർശിനഃ. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോദ്വിജേത് പ്രാപ്യ ച പ്രിയം സ്ഥിരബുദ്ധിര സമ്മൂഢോ ബ്രഹ്മവേദ് ബ്രഹ്മണി സ്ഥിതഃ. ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ, എന്തെങ്കിലും കിട്ടുമ്പോൾ നമ്മൾ സന്തോഷിക്കും. നമ്മൾക്ക് ഇഷ്ടമുള്ളത് കിട്ടുമ്പോൾ നമ്മൾ സന്തോഷിക്കും. ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ, അങ്ങനെ ചെയ്യരുത്. നോദ്വിജേത് പ്രാപ്യ ചാപ്രിയം, കിട്ടിയില്ലെങ്കിലോ, നമ്മൾ ഇഷ്ടപ്പെടുന്നത് കിട്ടിയില്ലെങ്കിലോ നമ്മൾ വിഷമിക്കും. സ്ഥിരബുദ്ധിര സമ്മൂഢോ, അങ്ങനെ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ ബ്രഹ്മവിദ് അസമ്മൂഢനായിട്ട് മൂഢബുദ്ധിയോടുകൂടിയല്ല, നല്ല ബുദ്ധിയോടുകൂടി ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. അങ്ങനെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികാതീതൻ തന്നെ. അങ്ങനെയുള്ള ആള് ഈ മെറ്റീരിയലിസ്റ്റിക് ലൈഫിലാണെങ്കിൽ പോലും അയാൾ ഇറ്റേണൽ ആണ്, സ്പിരിച്വൽ ലൈഫാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് തന്നെ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാനേ ഉള്ളൂ. ഇത് ഈ ഇറ്റേണൽ ലൈഫ് എന്ന് പറയുന്നത്. ഗൃഹസ്ഥാശ്രമിയായിരുന്നാലും കൂടി ജസ്റ്റ് ചേഞ്ച് ചെയ്യേണ്ടത് നമ്മുടെ മൈൻഡ് സെറ്റ് ആണ്, നമ്മുടെ കോൺഷ്യസ്നെസ് ആണ്. നമ്മളുടെ മനസ്സിനെ ആ ഗോഡ് കോൺഷ്യസ് ആക്കിയിട്ട് മാറ്റുക, കൃഷ്ണ കോൺഷ്യസ് ആക്കിയിട്ട് മാറ്റുക. അപ്പം അത് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും കിട്ടുമ്പോൾ ഓവറായിട്ട് സന്തോഷമോ അല്ലെങ്കിൽ സങ്കടമോ ഒന്നും നമ്മൾക്ക് ഒരു ബാലൻസ്ഡ് ആയിട്ട് നമ്മൾക്ക് പോകാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരാളെയാണ് നമ്മൾ ഇറ്റേണൽ ലൈഫ് ചെയ്യുന്നു, സ്പിരിച്വൽ എന്ന് പറയുന്നത്. ഏഹി സംസ്പർശജ ഭോഗ ദുഃഖയോനയ ഏവതേ ആദ്യന്തകൗന്ദയ്യന തേഷു രമതേ ബുധഃ. യേഹി സംസ്പർശജ ഭോഗങ്ങളിലുള്ളത് എന്താണ്? ദുഃഖം തന്നെയാണുള്ളത്. ആദ്യന്തവന്ത കൗന്ദയ്യ, എല്ലാം നമ്മൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എന്തു കാര്യങ്ങളിലും നമ്മൾക്ക് ആദ്യവുമുണ്ട് അന്തവുമുണ്ട്. ആദ്യന്തവന്ത കൗന്ദയ്യ തേഷു രമതേ ബുധഃ. അതുകൊണ്ട് ബുദ്ധിമാനായിട്ടുള്ള ഒരാള് അതില് രമിക്കുന്നില്ല, അതിന് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ബുദ്ധിമാൻ ഭൗതിക കേന്ദ്രങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളുന്നില്ല. യേഹി സംസ്പർശജ ഭോഗ ദുഃഖയോനയ ഏവതേ ആദ്യന്തവന്ത കൗന്ദയ്യ നതേഷു രമതേ ബുധഃ. അല്ലയോ കുന്തി പുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയുമുണ്ട് അവസാനവുമുണ്ട്. അതുകൊണ്ട് ബുദ്ധിമാനായിട്ടുള്ള ഒരാൾ അതില് പങ്കുകൊള്ളുന്നില്ല. ആദ്യത്തെ പിക്ചറിൽ കാണുന്നത് എന്താ? ലൈറ്റ് കാണുന്നു നമ്മള്, അല്ലെങ്കിൽ ഒരു വിളക്ക് കൊളുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഇൻസെക്ട്സ് ഒക്കെ വരുന്നത് കണ്ണുകൊണ്ട് ആകർഷിച്ചിട്ടാണ് അവർ വരുന്നത്. നമ്മളുടെ സെൻസസ്, 5 സെൻസസ്
ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് പറയുന്ന 5 സെൻസസ്, അതിലെ കണ്ണുകൊണ്ട് ആകർഷിതരായിട്ടാണ് അവർ വരുന്നത്. എന്നിട്ട് എന്താ സംഭവിക്കുക? ആ ചൂട് കൊണ്ട് തന്നെ അവർ മരിച്ചു പോവുകയും ചെയ്യും. അതുപോലെ രണ്ടാമത്തെ പിക്ചറിൽ കാണുന്നത് എന്താ? ഒരു മാൻകുട്ടിയാണ്. അത് മാൻ പാട്ട് കേട്ടുകൊണ്ട് ഹണ്ടറിന്റെ അടുത്തേക്ക് വലയിലേക്ക് വന്ന് വീഴുന്നത്. നല്ല പാട്ടിലെ ശ്രവണം കൊണ്ടാണ് അത് ഓടി വരുന്നത്. അതുപോലെ താമരപ്പൂവിലാണെങ്കിലോ വണ്ട് വരണു. അതിന് ടേസ്റ്റ് ആണ് വേണ്ടത്, ടേസ്റ്റോ അല്ലെങ്കിൽ സ്മെല്ല് കൊണ്ട് അത് ഓടി വരുന്നത്. എന്നിട്ട് താമരപ്പൂവിൽ വന്നിരിക്കും. താമര അടഞ്ഞു പോകുമ്പോഴേക്കും അത് ചിലപ്പോൾ മരിച്ചു പോകാൻ പോലും സാധ്യതയുണ്ട്. നാക്ക് കൊണ്ടാണ് ഫിഷ് എന്ന് പറയുന്നത് ഈ ഇതിലേക്കായിട്ട് പെടുന്നത്, നാശത്തിലേക്ക്. അതിന് ടേസ്റ്റ് എന്ന് പറയുന്നതാണ്. നടുവിലുള്ളതാണെങ്കിലോ ആനക്കുട്ടിയാണ്. ആനക്കുട്ടിക്ക് എപ്പോഴും സ്പർശമാ വേണ്ടത്. അത് അമ്മയുടെയോ അച്ഛന്റെയോ ആരൊക്കെയാണോ ഉള്ളത് അതിന്റെ ആ സ്പർശത്തിലായിരിക്കും അത് എപ്പോഴും ഉണ്ടാവുക. അങ്ങനെ ആരെങ്കിലും ആ സ്പർശം അന്വേഷിച്ച് പോകുമ്പോഴാണ് അതിങ്ങനെ അതിലേക്ക് വീഴുന്നത്. ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ടുള്ള ദുര്യോഗം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെ പോലെ ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകൾ ഇതില് പെടില്ല എപ്പോഴും. ആദ്യന്തം ചെയ്യാനൂരമത്തെ ബുധ. ഇത് ആദ്യവുമുണ്ട് അന്തവുമുണ്ട്. നമ്മൾ എന്തും നാളെ എന്നെ ഹാപ്പി ആക്കും എന്റെ ഹസ്ബൻഡ് എന്ന് അല്ലെങ്കിൽ വൈഫ് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അവരുണ്ടോ മാറാൻ പോകുന്നു. വളരെയധികം ഭാഗ്യം ചെയ്യണം. അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പാർട്ട്ണർ കിട്ടുക എന്ന് പറയുന്നത് അത് ഭഗവാന്റെ അനുഗ്രഹമാണ്. നല്ല അറേഞ്ച് ചെയ്യുക. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുക? നമ്മളുടെ കോൺഷ്യസ്നസ് മാറ്റിക്കൊണ്ടുവരിക. അവരിലും ഭഗവാൻ ഉണ്ട്. തമോ ഗുണത്തിന് അടിപ്പെട്ടിട്ടാണ് അവര് നമ്മളോട് മോശമായിട്ട് ബിഹേവ് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ അവരെ ഉപദ്രവിച്ചുകൊണ്ടുകൊണ്ട് അവർ തിരിച്ച് അതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ മനസ്സിൽ നമ്മൾ പോകാതെ നമ്മൾ സത്വഗുണത്തിൽ വർദ്ധിക്കുക. ഭഗവാനെ എപ്പോഴും ആചരിക്കുക, നന്മ ചെയ്യുക, ഗ്രഹിക്കുക. എന്നിട്ട് ഭഗവാനോട് ചോദിച്ചു വാങ്ങിക്കുക. ശാന്തി എന്ന് പറയുന്നത് ചോദിച്ചു വാങ്ങിക്കുക. അപ്പൊ നമ്മൾക്ക് ഈ കഷ്ടപ്പാടുകളൊന്നും നമ്മൾക്ക് അത് അത്രയും ഫീൽ ചെയ്യില്ല. ലഭന്തേ ബ്രഹ്മ നിർവാണം ക്ഷീണ കൽമഷ ചിന്നദ്വൈതായതാത്മാന സർവഭൂതഹിതേരതാഹ. ആരാണ് ശരിയായ ബ്രഹ്മനിർവാണം ഈ ജന്മത്തിൽ തന്നെ ആർക്കാണ് കിട്ടുന്നത്? ബ്രഹ്മനിർവാണം എന്ന് പറഞ്ഞാൽ മോക്ഷം എന്ന് തന്നെയാണ് അർത്ഥം. മോക്ഷം ആർക്കാ കിട്ടുന്നത്? ലഭന്തേ ബ്രഹ്മനിർവാണം ഋഷയ ക്ഷീണകൽമഷ. ഋഷിമാരുടെ മനസ്സോട് കൂടിയവരും ക്ഷീണകൽമഷ ഈ ജപമെല്ലാം ചെയ്തുകൊണ്ട് ക്ഷീണകൽമഷ പാപങ്ങളിൽ നിന്നെല്ലാം നമ്മൾ മുക്തരായിട്ട് ചിന്നദ്വൈതായതാത്മാന് സുഖദുഃഖങ്ങളിൽ നിന്നെല്ലാം കുറച്ച് മുകളിലേക്ക് വന്നിട്ട് യഥാത്മാന സർവഭൂതഹിതേരതാഹ നമ്മളുടെ തന്നെ മനസ്സിൽ ആത്മാവിൽ പരമാത്മാ ധ്യാനിച്ചുകൊണ്ട് സർവഭൂതഹിതേരത എല്ലാ ജീവജാലങ്ങളോടും അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരെ, പട്ടിയായാലും പൂച്ചയായാലും പക്ഷിയാണെങ്കിലും കുറച്ച് വെള്ളം വെക്കുക, മുറ്റത്ത് കുറച്ചെന്തെങ്കിലും ഫുഡ് വെക്കുക, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. എല്ലാ ഫ്രൂട്ട്സും മുറ്റത്ത് പേരമരമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ ഫ്രൂട്ട്സും അങ്ങോട്ട് എടുത്തുകൊണ്ട് വരാതെ കുറച്ചങ്ങോട്ട് പക്ഷികൾക്ക് വേണ്ടിയിട്ട് വെക്കുക. ഇതൊക്കെ ചെയ്യുന്നത് എന്താണ്? സർവഭൂതഹിതേരതാഹ. അങ്ങനെയുള്ളവർക്കാണ് ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. നമ്മൾ എന്തെല്ലാം സമ്പാദിച്ചാലും നമ്മളുടെ പ്ലേറ്റിൽ എത്ര ചപ്പാത്തി നമ്മൾ എടുക്കും? 2-3 ചപ്പാത്തി എടുക്കും, 2-3 തവി ചോറ് എടുക്കും. അതിനേക്കാളും കൂടുതൽ എന്ത് ചെയ്താലും നമ്മൾ കഴിക്കാൻ പോകുന്നില്ല. എത്ര ഡ്രസ്സ് വാങ്ങിച്ചാലും ഒരു ടൈം നമുക്ക് ഒരു ഡ്രസ്സല്ലേ ഇടാൻ പറ്റുള്ളൂ. അതുപോലെ എല്ലാം ലിമിറ്റ് ആക്കി കൊണ്ടുവരിക. പ്ലെയിൻ ലൈഫ് ആൻഡ് സിമ്പിൾ തിങ്കിങ് ആൻഡ് ഹൈ ലിവിങ് എന്ന് പറയുന്ന ലെവലിലേക്ക് കൊണ്ടുവരിക മനസ്സിനെ. നമ്മളുടെ കുറേയൊക്കെ ആ ഒരു ഡെറ്റ്സ് ഒക്കെ നമ്മൾക്കൊന്ന് കുറയും. എന്നിട്ട് നമ്മൾ ആ സിമ്പിൾ ലിവിങ്ങിൽ ബാലൻസ്ഡ് ലിവിങ്ങിലേക്ക് വരുമ്പോൾ നമ്മൾക്കൊരു ശാന്തി ഉണ്ടാകും. ലഭന്തേ ബ്രഹ്മനിർവാണം എന്ന് പറയുന്ന ആനന്ദാവസ്ഥയിലേക്ക് നമുക്ക് കയറാൻ സാധിക്കും. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്വങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും മറ്റുള്ളവർ എന്ത് ചെയ്താലും നമ്മൾക്ക് അത് ബാധിക്കാത്തതുപോലെ നമ്മളുടെ സബ്ജക്റ്റ് അല്ലാതെ വേറൊരാൾ എന്ത് ചെയ്യും, നമ്മളുടെ കുട്ടികളൊക്കെ നമ്മളുടെ റെസ്പോൺസിബിലിറ്റി ആണ്. പക്ഷെ അതിനേക്കാളും അപ്പുറത്തേക്കുള്ളതൊന്നും നമ്മൾ അധികം ഇത് ചെയ്യാതിരിക്കുക. എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിലും സർവഭൂതഹിതേരതാഹ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവർ ഋഷയ ക്ഷീണകൽമഷ. സർവ പാപങ്ങളിൽ നിന്നും എങ്ങനെയാ മോചനം കിട്ടുക? ഭഗവാനിൽ സറണ്ടർ ചെയ്തുകൊണ്ട് നാമം ജപിച്ച് തുടങ്ങുക. കമ്പൽസറിയായിട്ട് നാമം ജപിക്കുക. എത്ര പ്രാവശ്യം വേണമെങ്കിലും ജപിക്കുക. ഒരു പ്രാവശ്യമാണ് ജപിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും അത് ഭഗവാനിലേക്ക് സറണ്ടർ ചെയ്തുകൊണ്ട് നല്ല മനസ്സോടുകൂടി ജപിക്കുക. അപ്പൊ അവർക്ക് ബ്രഹ്മനിർവാണം ഈ ജീവിതത്തിൽ തന്നെ കിട്ടുന്നു. ഇനി ഭഗവാൻ പറയുന്നു കാമക്രോധ വിമുക്താനം യതീനാം യഥചേതസാം ഹിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധ വിമുക്താനം കാമക്രോധങ്ങളെല്ലാം ഒഴിഞ്ഞ്
യതീനാം യഥചേതസാം. യതി എന്ന് പറഞ്ഞാൽ സന്യാസി എന്നുള്ളതാണ്. ആ ഒരു ബാലൻസ്ഡ് മൈൻഡ് ഉള്ള ആള്. യഥചേതസാം, ചേതസ്സിനെ വളരെയധികം ബാലൻസ്ഡ് ആക്കിയിരിക്കുന്നവൻ. അഭിതോ ബ്രഹ്മനിർവാണം, അവർക്ക് ബ്രഹ്മനിർവാണം ഷുവറാണ്. വർത്തതേ വിദിതാത്മനാം, കാമക്രോധങ്ങൾ ഒഴിഞ്ഞ അച്ചടക്കത്തോടുകൂടി പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് ശ്രേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. മാംഗ്ലൂരിലെ നമ്മുടെ രാധേ ഗോവിന്ദ ടെമ്പിളിലെ രാധേ ഗോവിന്ദ DTs ആണ്. തൊഴുതോളൂ, നമുക്ക് മുമ്പോട്ട് പോകാം. നോട്ടം കൊണ്ട് മാത്രമാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. മത്സ്യം വെള്ളത്തിൽ മുട്ടയിടുക, എന്നിട്ട് അതിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോ തന്നെ അതിന് ചൂട് കിട്ടും, അത് കുഞ്ഞുണ്ടാവും അതിൽ നിന്ന്. ആമയാണെങ്കിലോ ധ്യാനം കൊണ്ടും കരയിലാ പോയിട്ട് മുട്ടയിടുക, പക്ഷെ വെള്ളത്തിൽ ഇരുന്നുകൊണ്ട് അത് തന്നെ നോക്കിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഭഗവാൻ എത്ര ദൂരെയാണ്, ഗോലോകധാമത്തിലാണെങ്കിൽ പോലും നമുക്കറിയാം നമ്മുടെ ഉള്ളിലുണ്ട് എന്നുള്ളത്. അപ്പൊ നമ്മൾ എത്ര സൈലന്റ് പ്രെയർ ആണെങ്കിലും, എത്ര ഉച്ചത്തിൽ ചൊല്ലുന്നതിനേക്കാളും സൈലന്റ് പ്രെയർ ആയിട്ട് വേഗം ഭഗവാൻ കേൾക്കുക. നമ്മളുടെ പേഴ്സിൽ ഒരു ചെറിയ പിക്ചർ ഉണ്ടെങ്കിൽ അതിൽ നോക്കിയിട്ട് ഭഗവാനെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതായിരിക്കും ഏറ്റവും പെട്ടെന്ന് സാധിക്കുക. അപ്പം ഭഗവത്ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം എന്ന് പറയുന്നത് എന്തെങ്കിലും ബുക്സ് ഡിസ്ട്രിബ്യൂഷനോ അല്ലെങ്കിൽ അമ്പലത്തിൽ പോയി പാത്രം കഴുകുക, അതൊന്നല്ല. ശരിക്കും നമ്മളുടെ മനസ്സിന്റെ കോൺഷ്യസ്നെസ് മാറ്റിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം നിങ്ങൾക്ക് അനുഭവപ്പെടില്ല. സദാ എപ്പോഴും നമ്മൾ ഹാപ്പി ആയിരിക്കും, ഭഗവാനുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. ഒരു ശാന്തി നമ്മളുടെ മനസ്സിലുണ്ടാവും. നമ്മളെ കണ്ടാൽ തന്നെ ബാക്കിയുള്ളവരെ പറയും ഹായ് നല്ല പേഴ്സണാലിറ്റി എന്ന് പറയുന്ന രീതിയിൽ പ്രാപഞ്ചിക ക്ലേശങ്ങൾ ചിന്താത്തി. ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. നമ്മൾ എത്രയോ പേരെ കണ്ടിരിക്കണോ നല്ല പേഴ്സണാലിറ്റി എന്ന് നമ്മൾക്ക് തോന്നുന്നത്. ആ ഒരു ഗാംഭീര്യം ഉണ്ടാവും അവരുടെ പ്രവർത്തനത്തിൽ, ഭഗവാൻ കൂടെ ഉണ്ട് എന്നുള്ളതിന്റെ ആ രീതിയിലേക്ക് നമ്മളെ ഉയർത്തിക്കൊണ്ടുവരിക. ഒരു അമ്മ കുഞ്ഞ് തൊട്ടിലിൽ കിടന്നുറങ്ങുന്ന ഒരു കുഞ്ഞിന്റെ അമ്മയാണെങ്കിലോ ഏത് നേരവും ആ കുഞ്ഞിനെ പറ്റിയായിരിക്കും. കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോഴും പുറത്തു പോയി വെള്ളം അലക്കാൻ പോയിരിക്കുന്ന സമയത്തും ഏത് സമയത്തും കുഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ടാവോ, കുഞ്ഞ് നനച്ചിട്ടുണ്ടാവോ, കുഞ്ഞിനെ വിശക്കുന്നുണ്ടോ, ഇങ്ങനെയായിരിക്കും, കൊതുക് കടിച്ചിട്ടുണ്ടോ, എന്തെല്ലാം കാര്യങ്ങളാണ് അമ്മയുടെ മനസ്സിലൂടെ പോവുക. അതുപോലെ ആ തൊട്ടിലെ കുഞ്ഞിനോട് അമ്മ കാണിക്കുന്ന അതേ ഫീലിംഗ് ആണ് നമ്മൾക്ക് ഭഗവാനോട് വേണ്ടത്. ഏത് സമയം ഭഗവാനിലേക്ക് മനസ്സങ്ങോട്ട് അതിലേക്ക് കൊണ്ടുവരിക. ബാക്കിയൊക്കെ ഭഗവാൻ നോക്കിക്കോളും. നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. ഇനി ലാസ്റ്റ് ശ്ലോകമാണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. പീസ് ഫോർമുല എന്ന് പറയുന്നത്. മൈൻഡ് കൺട്രോൾ ഒക്കെ നമ്മൾ കണ്ടു തേർഡ് ലെസണില്. അതീന്ദ്രിയ ജ്ഞാനം നമ്മൾ കണ്ടു. ഇന്നത്തെ വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പീസ് ഫോർമുല ഭഗവത്ഗീതയിലെ ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനം ജ്ഞാത്വാമാം ശാന്തിം പൃച്ഛതി. പീസ് ഫോർമുല എന്ന് പറയുന്ന ഫോർമുലയാണ് ഭഗവത്ഗീതയിലെ 5.29 ശ്ലോകം. ഭോക്താരം യജ്ഞതപസാം, നമ്മൾ ചെയ്യുന്ന യജ്ഞത്തിന്റെയും തപസ്സിന്റെയും. ഇപ്പൊ നമ്മള് ഒരു പാട്ട് കേൾക്കുന്നു, ഹായ് നമുക്ക് നല്ല ഫീലിംഗ് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ആരാ എൻജോയ് ചെയ്യുന്നത്? നമ്മളുടെ ഉള്ളിലെ ആത്മാവും പരമാത്മാവും കൂടിയിട്ടാണ്. ഇപ്പൊ നമ്മൾ ചെയ്യുന്ന ജപമാണെങ്കിലും യജ്ഞമാണെങ്കിലും തപസ്സാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും എൻജോയ് ചെയ്യുന്നത് ആരാണ്? ഭഗവാനാണ് സൂപ്പർ എൻജോയർ എന്ന് പറയുന്നത്. സർവലോക മഹേശ്വരൻ കൃഷ്ണനാണ്, സ്വന്തം കസിനാണ് അല്ലെങ്കിൽ ഫ്രണ്ടാണ് എന്നതിനേക്കാളും ഭഗവാൻ പറയുന്നു ഞാനാണ് അർജുന സർവലോകത്തിന്റെയും മഹേശ്വരൻ ഞാൻ തന്നെയാണ്. ഭഗവാൻ ആദ്യമായിട്ട് വെളിപ്പെടുത്തുകയാണ്. സുഹൃദം സർവഭൂതാനം, എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്താണ് ഞാൻ. എല്ലാവർക്കും വേണ്ടിയിട്ടും എല്ലാവരുടെ നന്മയ്ക്കാണ് ഞാനുള്ളത്. ബെസ്റ്റ് ഫ്രണ്ട്. ഇപ്പൊ ആരെങ്കിലും നമ്മൾ എന്തെങ്കിലും വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഡോണ്ട് വെറി പൊട്ടിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷോൾഡറിൽ ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ എത്ര റിലാക്സ്ഡ് ആവും. അതുപോലെ നമ്മുടെ കൂടെ ഭഗവാൻ ഉണ്ട്, സുഹൃത്തായിട്ട് ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ട്. ഇതറിയുന്ന ആൾ ജ്ഞാത്വാമാം ശാന്തിം പൃച്ഛതി, ഇതറിയുന്ന ആള് പരമമായ ശാന്തി. ഒരു വിധത്തിലും ടെൻഷൻ ഉണ്ടാവില്ല. എത്ര ഇന്റർവ്യൂവിന് പോയാലും അല്ലെങ്കിൽ എന്ത് കോൺട്രാക്ടിന് ഇരുന്നാലും എന്തെല്ലാം ചെയ്യുമ്പോഴും അയാൾ ശാന്തനായിട്ടിരിക്കും. ഭോക്താരം യജ്ഞ തപസാം, നമ്മൾ ചെയ്യുന്ന ജപവും തപവും അതല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന എന്തും, നമ്മൾ എൻജോയ് ചെയ്യുന്നത് എന്തും. ഹസ്ബൻഡിനെയാണ് നന്നായിട്ട് ശുശ്രൂഷിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതെ ആരാ എൻജോയ് ചെയ്യുന്നത്? എന്റെ ഉള്ളിലിരുന്നിട്ടും ഹസ്ബൻഡിന്റെ ഉള്ളിലിരുന്നിട്ടും എൻജോയ് ചെയ്യുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. നമ്മളുടെ ലാളനയും ആ ഒരു സ്നേഹവും എല്ലാം ഭഗവാൻ തന്നെയാണ് എൻജോയ് ചെയ്യുന്നത്. ഭോക്താരം യജ്ഞ തപസാം, യജ്ഞവും തപസ്സും മാത്രമല്ല നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും ഭഗവാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ പ്രവൃത്തികൾ നല്ലതാക്കി കൊണ്ടുവരിക.
ആചരണം നന്നാക്കി കൊണ്ടുവരിക. ഭഗവാൻ ഇഷ്ടമില്ലാത്തതൊന്നും നമ്മൾ ചെയ്യാതിരിക്കുക. ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു, ഭോക്താരം യജ്ഞതപസം സർവലോക മഹേശ്വരം, ബ്രഹ്മാവിനും ശിവനും എല്ലാത്തിനും മഹേശ്വരനായിട്ടുള്ളത് ഞാൻ തന്നെയാണ്. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹാൻ ആദിരാധർ ഗോവിന്ദ് സർവകാരണക്കാരനും ബ്രഹ്മാവ് പറഞ്ഞിരിക്കുന്നു. ആദിരാധർ ഗോവിന്ദ്, എല്ലാത്തിനും ആദിയായിട്ടുള്ള ഗോവിന്ദനെ ഞാൻ ശരണം പ്രാപിക്കുന്നുവെന്ന്. അപ്പം സുഹൃതം സർവഭൂതാനം, എല്ലാവർക്കും സുഹൃത്തായിട്ട് ഞാനുണ്ട്. ജ്ഞാത്വാമാം ശാന്തി ഗച്ഛതി, ഇതാണ് പീസ് ഫോർമുല എന്ന് പറയുന്നത്. ഭഗവാൻ എല്ലാത്തിലും, ഹോൾ യൂണിവേഴ്സ് ഉണ്ടാക്കിയ ജഗന്നാഥ സ്വാമിയാണെങ്കിൽ പോലും ഭഗവാൻ നമ്മുടെ ഉറ്റ സുഹൃത്താണ്. ഭഗവാൻ നമ്മുടെ ഉള്ളിലിരുന്നു കൊണ്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ ഇതും എൻജോയ് ചെയ്യുന്നുണ്ട്. ഇതാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അതാണ് ഇന്നത്തെ ലെസണിലെ എസൻസ് എന്ന് പറയുന്നത്. ഭഗവാനാണ് പരമാധികാരി, ഭഗവാനാണ് പരമമായ ഭോക്താവ്, ഭഗവാനാണ് നമ്മുടെ സുഹൃത്തും അഭ്യുദയകാംക്ഷിയും. ഇനി ഭഗവാൻ പറഞ്ഞിരിക്കുന്നു എന്ത്? സർവലോക മഹേശ്വരം എന്ന് പറഞ്ഞിരിക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള സ്റ്റോറിയാണ് ഗോവർദ്ധന പർവ്വതം ഉയർത്തിയ ലീലയാണ്. ഇത് ഗോവർദ്ധന പർവ്വതമാണ്. ഭഗവാൻ ഇവിടെ അവതാരം എടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ സമയത്ത് രാധാറാണി പറഞ്ഞു, ഗോവർദ്ധനവും യമുനാ നദിയും വൃന്ദാവനവും ഇല്ലാതെ ഞാൻ വരില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ തന്നെയാണ് പറഞ്ഞു വിട്ടത് ഗോലോകത്ത് നിന്ന് ഗോവർദ്ധനവും വൃന്ദാവനവും എല്ലാം. അതുകൊണ്ട് അതിന് ഗോവർദ്ധന ധാമം എന്നൊക്കെ പറയുന്നത്. അത് പുണ്യമാണ്, കാണുന്നത് തന്നെ പുണ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിനെ പരിക്രമയൊക്കെ ചെയ്യുന്നത്. അപ്പം ഗോലോകത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കൊണ്ടാണ് അതിനെ നമ്മൾ പരിക്രമയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇന്ദ്രനും ദേവേന്ദ്രൻ, വരുണൻ, അഗ്നി, അതുപോലെയുള്ള അഷ്ടവസ്തുക്കളെല്ലാം ഭഗവാന്റെ റെപ്രസെന്റേറ്റീവ്സ് ആണ്. ഭഗവാനാണ് അവർക്ക് ശക്തി കൊടുത്തിരിക്കുന്നത്. ഈവൻ സൂര്യനാരായണന് പോലും ഭഗവാൻ തന്നെയാണ് ശക്തി കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഈ കുഞ്ഞായിരിക്കുന്ന സമയത്ത് കൃഷ്ണൻ നന്ദഗോപരിങ്ങനെ ഇന്ദ്രന് വേണ്ടിയിട്ട് യാഗം ചെയ്യുന്നു എന്ന് കണ്ടപ്പോഴേക്കും ഭഗവാൻ ചോദിച്ചു, കൃഷ്ണൻ ചോദിച്ചു, എന്താച്ചാ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ, ഇന്ദ്രന് വേണ്ടിയിട്ടാണ്. ദേവേന്ദ്രൻ അല്ലേ നമുക്ക് മഴ തരുന്നത്, മഴ കിട്ടിയാലല്ലേ നമ്മൾക്ക് പുല്ലുണ്ടാവുള്ളൂ, പുല്ല് കിട്ടിയാലല്ലേ പശുക്കൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ലക്ഷം പശുക്കളാണ്. അപ്പൊ നമ്മൾക്ക് ദേവേന്ദ്രന് വേണ്ടിയിട്ട് യാഗം ചെയ്യാം, വർഷത്തിലൊരിക്കലും നമ്മളത് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഗോവർദ്ധന പർവ്വതമല്ലേ കൊടുക്കുന്നത്, ഗോവർദ്ധന പർവ്വതത്തിന് കൊടുത്താൽ മതി. ദേവേന്ദ്രന്റെ അഹങ്കാരം ഒന്ന് ശമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇത് പറഞ്ഞത്. അപ്പം ഗോവർദ്ധന പർവ്വതമല്ലേ പറയുന്നത്, എല്ലാം ഗോവർദ്ധന പർവ്വതത്തിന് കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് ഇന്ദ്രന്റെ ഗർവ് ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ഗോവർദ്ധന പർവ്വതത്തിന് സമർപ്പിച്ചു. ഗോവർദ്ധന പർവ്വതം വലിയ വായോടുകൂടി രൂപമെടുത്ത് വന്നിട്ട് ഇതെല്ലാം സ്വീകരിക്കുകയും ചെയ്തു. ഭഗവാൻ തന്നെ ഗോവർദ്ധനമായിട്ട് രൂപമെടുത്ത് വന്നു, സ്വീകരിച്ചു. അതിനുശേഷം ഇന്ദ്രന് ദേഷ്യം വന്നു. ഈ കുടി എന്ന് വിചാരിച്ചിട്ട് ഇന്ദ്രൻ എന്ത് ചെയ്തു? മഴ വർഷിക്കാൻ തുടങ്ങി. മഴ വർഷിച്ച് വന്നപ്പോഴേക്കും ഗോകുലമെല്ലാം ഇത് മുങ്ങാൻ തുടങ്ങിയ സമയത്ത് എല്ലാവരും ഭഗവാനെ ശരണം പ്രാപിച്ചു, ഭഗവാനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം കൃഷ്ണൻ എന്താ ചെയ്തത്? ഗോവർദ്ധന പർവ്വതം അല്ലേ നമ്മളുടെ ഭഗവാൻ, നമ്മളിപ്പോ യാഗം കൊടുത്തതല്ലേ ഗോവർദ്ധന പർവ്വതത്തെ തന്നെ ചെറിയ കയ്യിൽ, ചെറിയ ലെഫ്റ്റ് കയ്യിൽ ചെറിയ പിങ്കി ഫിംഗറിലെടുത്തിട്ട് പൊക്കി നിർത്തി. എന്നിട്ട് ആദിശേഷനോട് പറഞ്ഞു, ഗോവർദ്ധന പർവ്വതത്തിന് ചുറ്റുമായിട്ട് കിടക്കുക, വെള്ളം ഉള്ളിലേക്ക് വരരുത് എന്ന് പറഞ്ഞു. സുദർശന ചക്രത്തെ മുകളിലേക്ക് അയച്ചിട്ട് ആ മഴയൊക്കെ ഡ്രൈ ആക്കാൻ പറഞ്ഞു. ആ സമയത്ത് ദേവേന്ദ്രന് മനസ്സിലായി, 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വർഷിച്ചു, പക്ഷെ ഒരു തുള്ളി വെള്ളം പോലും ഇതിനകത്തേക്ക് കയറിയില്ല. ഗോവർദ്ധന പർവ്വതം പിടിച്ചുകൊണ്ട് നിന്ന കൃഷ്ണനാണെങ്കിലോ അതുപോലെ നിൽക്കുന്നുണ്ട്. കൃഷ്ണന്റെ കണ്ണുകൾ എവിടേക്കാണ്? രാധാറാണിയുടെ കാലുകളിലേക്കാണ്. രാധാറാണിയാണ് ഭഗവാന്റെ ആഹ്ലാദിനി ശക്തി. അപ്പൊ ഭഗവാൻ ആ രാധാറാണിയുടെ കാലുകളിൽ നിന്ന് സ്വന്തം ശക്തി എടുത്തിരിക്കുന്നത്. അപ്പം നമ്മളിപ്പോ ശ്രീനാഥിയൊക്കെ പോയി കഴിഞ്ഞാല്, രാജസ്ഥാനില് ഉദയ്പൂരിലെ ശ്രീനാഥിയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം കൃഷ്ണനെ താഴേക്കാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ഇത് പിടിച്ചുകൊണ്ട്, ഗോവർദ്ധന പർവ്വതം പിടിച്ചുകൊണ്ട് നിൽക്കുന്ന രൂപം, അത് രാധാറാണിയുടെ കാലുകളിലേക്കാണ് ഭഗവാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതാണ് റെപ്രസെന്റേറ്റീവ്സ് ആണ് ബാക്കിയുള്ളവരും. ഞാനാണ് സർവലോക മഹേശ്വരൻ എന്ന് ഭഗവാൻ കാണിച്ചു തന്ന ലീലയാണ് ഗോവർദ്ധന ലീല. ഓക്കെ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതായിരുന്നു ഇന്നത്തെ ലെസൺ, 5th ലെസൺ. എന്തെങ്കിലും മനസ്സിലാവാത്തത് എന്തെങ്കിലും ചോദിച്ചോളൂ. എങ്ങനെയുണ്ടായിരുന്നു ക്ലാസ്? ഇഷ്ടമായോ അതോ ബോറിംഗ് ആണോ? ആരെങ്കിലും ഒക്കെ പറയുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ക്ലാസ് ഹരേ കൃഷ്ണ. വളരെ നന്നായിരുന്നു. ഹരേ കൃഷ്ണ മാതാജി, മാതാജി ക്ലാസ് നന്നായിരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധന്യവാദം. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. മനസ്സിലാവുന്നുണ്ട് എല്ലാവർക്കും ക്ലാസ്? മനസ്സിലാവുന്നുണ്ട്. ഹരേ കൃഷ്ണ. പറഞ്ഞാലേ എനിക്ക് മനസ്സിലാവുള്ളൂ, അതുകൊണ്ട് ചോദിക്കുന്നു. അല്ലാതെ മാതാജി ഓരോ പ്രാവശ്യം ക്ലാസ് എടുക്കുമ്പോഴും എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് കേൾക്കാൻ നല്ല ഇതുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കേട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്രാവശ്യം വേറെ ഇടയിൽ എന്തൊക്കെയോ ഇങ്ങനെ കൂടി വരുന്നുണ്ട് ഓരോന്ന്. അപ്പൊ നല്ല ഇതുണ്ട്, കേൾക്കാനും നല്ല രസമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടോ? ഞാൻ സൂര്യമാതാജി വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വന്നോന്നറിയില്ല. നിങ്ങൾക്ക് അപ്പൊ ക്വിസ് ഓപ്പൺ ചെയ്ത് തരും അവര്. അപ്പോഴാണ് മെറ്റീരിയൽസ് ഹരേ കൃഷ്ണ മാതാജി. ഉം. നമുക്ക് ഈ പ്രാവശ്യം തൊട്ട് വേർഷൻ പുതിയതാണ്, അതുകൊണ്ട് ഇതുവരെ അത് അപ്ഡേറ്റ് ആയിട്ടില്ല. അപ്പം നാളെ അല്ലെങ്കിൽ മറ്റന്നാള് തീർച്ചയായിട്ടും നമ്മൾ ക്വിസിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. അതിനുശേഷം ഈ 18 ദിവസമല്ല, നിങ്ങൾക്ക് ചെയ്യാനായിട്ട് ക്വിസ് ചെയ്ത് തീരാൻ 2 ദിവസം കൂടുതൽ തരാട്ടോ. കാര്യത്തിൽ നമുക്ക് അവിടുന്ന് അപ്ഡേഷൻ വരുന്നതേ ഉള്ളൂ പുതിയതിന്റെ. ഓക്കെ, അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. കയ്യില് ബുക്സ് ഉള്ളവര് അതൊന്ന് വായിച്ചു നോക്കുക. അപ്പം പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. മെറ്റീരിയൽസ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തായാലും എങ്ങനെ അയച്ചു തരാട്ടോ. ഹരേ കൃഷ്ണ. തീർത്ഥം സേവിക്കുമ്പോഴുള്ള മന്ത്രം ഞാൻ ഇട്ടേക്കാം ഗ്രൂപ്പില്. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ വിജയ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, ഇനി ഡൗട്ട്സ് ഒന്നും ആരും ചോദിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ വേഗം പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലേ എനിക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. നിങ്ങളുടെ മനസ്സിൽ എന്താ ഉള്ളത്, എന്തൊക്കെയാണ് ക്ലാസ്സുകൾ പോയിട്ട് നിങ്ങൾ പറഞ്ഞാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. ഹരേ കൃഷ്ണ. ഞാനൊറ്റ ഫാസ്റ്റായിട്ട് ഞാനൊറ്റ സ്പീഡിലങ്ങ് പറഞ്ഞു പോകും. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ ഇനി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ എവരിബഡി. ഹരേ കൃഷ്ണ. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ബുക്സ് ഉള്ളവരൊന്ന് വായിച്ചൊക്കെ നോക്കുക. ഓക്കെ, മനസ്സിലാവാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ യൂട്യൂബിൽ ഒന്നും കൂടി ഒന്ന് നോക്കുക. ഓക്കെ, ഹരേ കൃഷ്ണ. എന്റെ ചെയ്യാനേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രേണു മാതാജി, സൂര്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.